സർക്കുലർ മോഷൻ. വേർഡിൽ നിന്ന് തന്നെ കിട്ടും എന്താണ് സർക്കുലർ മോഷൻ എന്ന് പറഞ്ഞത്. ഒരു വസ്തു സർക്കുലർ പാത്ത് വഴി മൂവ് ചെയ്ത് പോകുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈപ്പ് മോഷനെ വിളിക്കുന്ന പേരാണ് സർക്കുലർ മോഷൻ. ഇറ്റ് ഈസ് എ മോഷൻ ഓഫ് ആൻ ഒബ്ജെക്ട് എലോങ് എ സർക്കുലർ പാത്ത്. അപ്പോൾ സർക്കുലർ പാത്ത് വഴി മൂവ് ചെയ്യുന്ന ഒരു വസ്തുവിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ പഠിക്കാൻ പോകുന്നത്. സർക്കുലർ പാത്ത് ആണെങ്കിൽ കൃത്യമായി ആർ എന്ന ഒരു റേഡിയസ് ആ പാത്തിന് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സർക്കുലർ മോഷനിൽ നമ്മൾ ലീനിയർ മോഷനിൽ ഒരുപാട് കണ്ടീഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ലീനിയർ മോഷൻ എന്തൊക്കെ നമ്മൾ പഠിച്ചു? ഡിസ്പ്ലേസ്മെന്റ് പഠിച്ചു. എന്താണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചത് ഓർമ്മ ഉണ്ടായിരിക്കും എല്ലാവർക്കും. രണ്ട് പോയിന്റുകൾ തമ്മിൽ അല്ലെങ്കിൽ ഇനിഷ്യൽ പോയിന്റും ഫൈനൽ പോയിന്റും തമ്മിലുള്ള ഏറ്റവും ചെറിയ അകലത്തിന് നമ്മൾ വിളിച്ച പേരാണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിച്ചത്. ഇറ്റ് ഈസ് എ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ ഇനിഷ്യൽ ആൻഡ് ഫൈനൽ പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വെലോസിറ്റി പഠിച്ചു. വെലോസിറ്റി ഓർമ്മ കാണുന്നത് എന്താണെന്ന്, റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റ് ഈസ് കോൾഡ് വെലോസിറ്റി. പിന്നെ നമ്മൾ ഡിസ്റ്റൻസിനെ കുറിച്ച് പഠിച്ചു. ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ എന്താണ്, പാത്ത് ലെങ്ത് ആണെന്ന് പഠിച്ചിരുന്നു. പിന്നെ നമ്മൾ സ്പീഡിനെ കുറിച്ച് പഠിച്ചു അല്ലേ. സ്പീഡ് എന്ന് വെച്ചാൽ എന്താണ്, ഡിസ്റ്റൻസ് കവേർഡ് ബൈ എൻ ഒബ്ജക്ട് ഇൻ യൂണിറ്റ് ടൈം, വേഗത എന്ന് പറഞ്ഞ് പഠിച്ചു. ആക്സിലറേഷൻ പഠിച്ചു. ആക്സിലറേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്, ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി പഠിച്ചു, ഇൻസ്റ്റന്റേനിയസ് ആക്സിലറേഷൻ പഠിച്ചു. അപ്പൊ ഇതെല്ലാം നമ്മൾ പഠിച്ച ഏതിലാണ്, ലീനിയർ മോഷൻ ആണ്. എന്താണ് ലീനിയർ മോഷൻ ഉദ്ദേശിക്കുന്നത്? ലീനിയർ മോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തു സ്ട്രെയിറ്റ് ലൈനിൽ പോകുമ്പോഴുള്ള, അത് വൺ ഡയമെൻഷണൽ മോഷൻ ആണ്. ഇവിടെ വൺ ഡയമെൻഷണൽ മോഷൻ അല്ല നമ്മുടെ ചാപ്റ്റർ, ടു ഡയമെൻഷണൽ മോഷൻ ആണ്. ടു ഡയമെൻഷണൽ മോഷനിൽ ഇപ്പോൾ വസ്തു പോകുന്നത് സ്ട്രെയിറ്റ് ലൈനിലൂടെയും അല്ല, എങ്ങനെയുള്ള പാത്തിലൂടെ പോകുന്നു, സർക്കുലർ പാത്തിൽ പോകുന്നു. അപ്പോൾ നമ്മൾ പഠിച്ച ഈ സർക്കുലർ പാത്തിലുള്ള ഡിസ്പ്ലേസ്മെന്റും വെലോസിറ്റിയും സ്പീഡും ഡിസ്റ്റൻസും ആക്സിലറേഷനും എല്ലാം നമുക്കിവിടെ ഒന്നുകൂടെ പഠിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാം പഠിക്കുന്നത് ഡിസ്പ്ലേസ്മെന്റ് എന്ന ടേമിന് പകരം ഇവിടെ എല്ലാം ആംഗുലാർ എന്നൊരു ടേം കൂടെ കയറി വരുന്നുണ്ട്. ദാറ്റ് മീൻസ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്, ആംഗുലാർ വെലോസിറ്റി. ആംഗുലാർ ഡിസ്റ്റൻസ് എന്ന് പറയാറില്ല, ആംഗുലാർ സ്പീഡ് എന്നും പറയാറില്ല. പക്ഷേ അങ്ങനെ ഒരു ടേം നമ്മൾ പോകുന്ന വഴിക്ക് കാണാറുണ്ട്. പക്ഷേ കൂടുതലായി നമ്മൾ ഉപയോഗിക്കുന്നതല്ല ആംഗുലാർ ഡിസ്റ്റൻസ് എന്നും ആംഗുലാർ സ്പീഡ് എന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. പിന്നെ അടുത്ത ആംഗുലാർ ആക്സിലറേഷൻ. ഇതെല്ലാം നമുക്ക് ഈ ഒരു സെക്ഷനിൽ പഠിക്കണം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം പോകുന്നത് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിലേക്കാണ് പോകുന്നത്. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഒന്ന്, ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് അത്ഭുതം. നമ്മുടെ സർക്കുലാർ പാത്ത് ഒന്ന് നമുക്ക് കുറച്ചൊരു വലുതാക്കി വരയ്ക്കാം. നമ്മുടെ സർക്കുലർ പാത്താണ്, ആർ റേഡിയസ് എന്ന സർക്കുലർ പാത്താണ്. അപ്പോൾ ആദ്യം ഒരു പക്ഷേ ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നത് പി എന്ന് പറയുന്ന പോയിന്റിലാണ്. അതിനുശേഷം അവൻ ദാ സർക്കുലർ പാത്ത് വഴി ക്യൂ എന്ന് പറയുന്ന പോയിന്റിലേക്ക് എത്തിപ്പെട്ടു. ക്യൂ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലേ ഇതിന്റെ ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിയും ക്യൂവും തമ്മിലുള്ള ഏറ്റവും, സോറി, ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ പിയും ക്യൂവും തമ്മിലുള്ള ഏറ്റവും ചെറിയ അകലം, ദാ ഒരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടും, അതാണ് ലീനിയർ ഡിസ്പ്ലേസ്മെന്റ്. ലീനിയർ ഡിസ്റ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ദാ ഈ ഒരു കർവ്ഡ് പാത്തിന്റെ ലെങ്ത് ആണ്, അറിയാം നമുക്ക്. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും ക്യൂ എന്ന് പറയുന്ന പോയിന്റിലേക്ക് എത്താൻ ഈ സർക്കുലർ പാത്തിന്റെ റേഡിയസ് വെക്ടർ എത്ര ആംഗിളാണ് സ്വീപ്പ് ചെയ്ത് നീക്കിയത്, ആ ആംഗിളിന് വിളിക്കുന്ന പേര് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. സ്വീപ്പ് ചെയ്ത് നിൽക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ സ്വീപ്പ് ചെയ്യുന്നു വെച്ചാൽ എന്താ പറയുക, നമ്മുടെ മുറ്റമൊക്കെ അടിക്കത്തില്ലേ, അതിനെ നമ്മൾ തൂത്ത് നീക്കുന്നു എന്ന് പറയും അല്ലേ. അത് തന്നെയാണ് സ്വീപ്പ് ചെയ്യുന്നു ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതാ ഈ ഒരു റേഡിയസ് സ്വീപ്പ് ചെയ്ത് നീക്കിയ ആംഗിളാണ് ഇവിടത്തെ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. പി എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും ക്യൂ എന്ന് പറയുന്ന പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ സർക്കുലർ പാത്തിന്റെ റേഡിയസ് സ്വീപ്പ് ചെയ്ത ആംഗിളിനെ വിളിക്കുന്ന പേര് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. ഇറ്റ് ഈസ് എ ആംഗിൾ മെയ്ഡ് ബൈ ദ റേഡിയസ് വെക്ടർ അറ്റ് ദ സെന്റർ ഓഫ് ദി സർക്കുലർ പാത്ത്. ആംഗിൾ മെയ്ഡ് ബൈ ദ റേഡിയസ് വെക്ടർ അറ്റ് ദ സെന്റർ ഓഫ് ദി സർക്കുലർ പാത്ത് വിളിക്കുന്ന പേര് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന അക്ഷരം തീറ്റ തന്നെയാണ്. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന അക്ഷരം തീറ്റ തന്നെയാണ്. ഇനിയിപ്പോൾ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിന്റെ യൂണിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആംഗിളിന്റെ യൂണിറ്റ് ആയിട്ടുള്ള റേഡിയനാണ്. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിന്റെ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, റേഡിയനാണ്. ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോ വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു വരുന്നത് സർക്കുലർ പാത്തിന് എടുക്കുന്നു. സർക്കുലർ പാത്ത് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആദ്യം ഒരു ഒബ്ജക്ട് പി എന്ന് പറയുന്ന പോയിന്റിൽ ഉണ്ടായിരുന്നു, അത് ക്യൂ എന്ന് പറയുന്ന പോയിന്റിലേക്ക് മൂവ് ചെയ്തു. ആ സമയത്ത് തീറ്റ വൺ എന്ന ആംഗിൾ സ്വീപ്പ് ചെയ്ത് മാറ്റി മെയ്ഡ് ചെയ്തു. അതിനുശേഷം ക്യൂ എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും ആർ എന്ന് പറയുന്ന തീറ്റ ടു എന്ന ആംഗിളുള്ള പോയിന്റിലേക്ക് എത്തി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ക്യൂവിൽ നിന്നും ആറിലേക്ക് ഉണ്ടായ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എത്രയാണ്? ക്യൂവിൽ നിന്നും ആറിലേക്കുള്ള ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് ആണെങ്കിൽ നമ്മൾ ഈ ആർ ക്യൂ എന്ന് പറയുന്ന ലെങ്ത് ആണെന്ന് പറയും.
ചോദിക്കുന്നത് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്നാണ് ചോദിച്ചത്. എന്താ നമ്മൾ ഡിസ്പ്ലേസ്മെന്റിന്റെ കൺസെപ്റ്റ്? ഫൈനൽ പൊസിഷൻ മൈനസ് ഇനിഷ്യൽ പൊസിഷൻ ആണ് അല്ലേ. അപ്പൊ ഇവിടെ എന്ത് വരും? ഫൈനൽ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് മൈനസ് ഇനിഷ്യൽ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. ക്യൂവിൽ നിന്നും ആറിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഡിസ്പ്ലേസ്മെന്റ് ചോദിച്ചാൽ ഫൈനൽ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എത്രയാണ്? തീറ്റ ടു മൈനസ് ഇനിഷ്യൽ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എത്രയായിരുന്നു? തീറ്റ വൺ. ഇങ്ങനെയാണ് ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. രണ്ട് കാര്യം പഠിച്ചു. എന്താണ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്? സർക്കുലാർ പാത്തിൽ റേഡിയസ് വെക്ടർ അതിന്റെ സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിളിനെ വിളിക്കുന്ന പേര് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് രണ്ട് പോയിന്റ് രണ്ട് വ്യത്യസ്ത ആംഗിളിലേക്ക് മൂവ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. എസ് ഐ യൂണിറ്റ് എന്താണെന്ന് പറയും. ഇനി ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് എസ് ഐ യൂണിറ്റ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു, റേഡിയൻ ആണെന്ന് പഠിച്ചു, പക്ഷേ അതിന്റെ ഡയമെൻഷൻ ഇല്ല. ലിമിറ്റേഷൻസ് ഓഫ് ഡയമെൻഷൻസ് പഠിച്ച സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ് ആംഗുലർ ആംഗിളിന് ഡയമെൻഷൻ ഇല്ല എന്നുള്ളത്. അപ്പോൾ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിന് എന്തില്ല? ഡയമെൻഷൻ ഇല്ല. ഓർമ്മിച്ചിരിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഡയമെൻഷൻ ഇല്ലാത്തതും എസ് ഐ യൂണിറ്റ് ഉള്ളതുമായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിക്ക് എക്സാമ്പിൾ പറയാൻ പറഞ്ഞാൽ നമുക്ക് പറയാന്നുള്ളതാണ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. ആംഗുലാർ വെലോസിറ്റി, വെലോസിറ്റി ലീനിയർ വെലോസിറ്റി എന്താണെന്ന് അറിയാം നമുക്ക്. വെലോസിറ്റി ഈസ് ഈക്വൽ ടു റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റ്. റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം ആണെന്ന് പഠിച്ചിട്ടുണ്ടല്ലേ. ഇതാണ് നമ്മൾ എന്ത് പഠിച്ചത്? ലീനിയർ വെലോസിറ്റിയുടെ കൺസെപ്റ്റ് പഠിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ ഇൻസ്റ്റന്റീനിയസ് വെലോസിറ്റി ആണെങ്കിൽ എന്ത് നമ്മൾ പഠിച്ചു? ലിമിറ്റ് ഡെൽറ്റ ടി ടെൻസ് ടു സീറോ ഡെൽറ്റ വി ഡിവൈഡഡ് ബൈ സോറി ഡെൽറ്റ എക്സ് ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി ഈസ് ഈക്വൽ ടു ഡി എക്സ് ഡിവൈഡഡ് ബൈ ഡി ടി പഠിച്ചതാണ് ഇൻസ്റ്റന്റീനിയസ് വെലോസിറ്റി. നേരെ നമ്മൾ കൊണ്ടുവരുന്നത് ആംഗുലാർ കൺസെപ്റ്റിലേക്കാണ്, സർക്കുലാർ മോഷനിലേക്ക് കൊണ്ടുവരികയാണ്. ആംഗുലാർ വെലോസിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിനെ വിളിക്കുന്ന പേരാണ് ആംഗുലാർ വെലോസിറ്റി. അത് നമ്മൾ പഠിച്ചത് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പഠിച്ചു. ഇവിടെ പഠിക്കുന്ന റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിനെ വിളിക്കുന്ന പേരാണ് ആംഗുലാർ വെലോസിറ്റി നമ്മൾ വിളിക്കുന്നത്. ആംഗുലാർ വെലോസിറ്റി സൂചിപ്പിക്കുന്ന അക്ഷരം ഒമേഗയാണ്. ഒമേഗ ഒ എം ഇ ജി എ എന്ന് എഴുതും. എഴുതുന്നത് ഡബ്ല്യു പോലെയാണ് എഴുതുന്നത്. ഒമേഗ ആംഗുലർ വെലോസിറ്റി നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഒമേഗ എന്ന ഡബ്ല്യു കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ ഇക്വേഷൻ എന്തായിരിക്കും? ഒമേഗ ഈസ് ഈക്വൽ ടു റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റ് അല്ലേ. അപ്പൊ എന്താണ് ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം അല്ലേ. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം ആയ തീറ്റ ഡിവൈഡഡ് ബൈ ടി. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം ആയ തീറ്റ ഡിവൈഡഡ് ബൈ ടി എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ചേഞ്ച് ഇൻ ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ചേഞ്ച് ഇൻ ടൈം എന്നും നമ്മൾ ഒമേഗയുടെ ഇക്വേഷനായി സൂചിപ്പിക്കാറുണ്ട്. പഠിച്ച കാര്യം ആംഗുലർ വെലോസിറ്റി റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് ഇസ് ടേംഡ് ആസ് ആംഗുലർ വെലോസിറ്റി. ഇറ്റ് ഈസ് ഗിവൻ ബൈ ദ ഇക്വേഷൻ തീറ്റ ഡിവൈഡഡ് ബൈ ജി ഓ ഡെൽറ്റ ടി ഡിവൈഡഡ് ബൈ സോറി ഡെൽറ്റ തി ഡെൽറ്റ തീറ്റ ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി എന്ന ഇക്വേഷൻ നമുക്ക് പറയാൻ പറ്റും. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? എസ് ഐ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തീറ്റയുടെ റേഡിയൻ ആണ്. റേഡിയൻ പെർ സെക്കൻഡ്, റേഡിയൻ പെർ സെക്കൻഡ് എന്നുള്ളത് ആംഗുലർ വെലോസിറ്റിയുടെ എസ് ഐ യൂണിറ്റ് ആണ്. ഇതിന്റെ ഡയമെൻഷൻ എന്താണ്? ഡയമെൻഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീറ്റയ്ക്ക് ഡയമെൻഷൻ ഇല്ല അല്ലെ. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഡയമെൻഷൻ ഇല്ല. അപ്പോൾ ബൈ ടി ടി റൈസ് ടു മൈനസ് വൺ എന്ന് മാത്രമാണ് ആരുടെ ഡയമെൻഷൻ? ആംഗുലാർ വെലോസിറ്റിയുടെ ഡയമെൻഷൻ. അവിടെ നമുക്ക് എങ്ങനെയും എഴുതാം എം റൈസ് ടു സീറോ എൽ റൈസ് ടു സീറോ ടി റൈസ് ടു മൈനസ് വൺ. അപ്പോൾ ഡയമെൻഷൻ എന്ന് വെച്ചാൽ എന്താണ്? ആംഗുലാർ വെലോസിറ്റി ഡയമെൻഷൻ എന്ന് വെച്ചാൽ എം റൈസ് ടു സീറോ എൽ റൈസ് ടു സീറോ ടി റൈസ് ടു മൈനസ് വൺ ആണ് വരുന്നത്. ഇത്ര കാര്യങ്ങൾ ആംഗുലാർ വെലോസിറ്റിയിൽ ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കേണ്ടത് ഇൻസ്റ്റന്റേനിയസ് ആംഗുലാർ വെലോസിറ്റി എന്താണ്? എന്തായിരിക്കും അപ്പൊ ഇൻസ്റ്റന്റേനിയസ് ആംഗുലാർ വെലോസിറ്റി? ഇൻസ്റ്റന്റേനിയസ് ആംഗുലാർ വെലോസിറ്റി ഇത്ര മാത്രമേ എഴുതുന്നുള്ളൂ. നമ്മൾ സാധാ വെലോസിറ്റിക്ക് നമുക്ക് അറിയാം അല്ലെ എന്താണ് ലിമിറ്റ് ഡെൽറ്റ ടി ടെൻസ് ടു സീറോ ഡെൽറ്റ എക്സ് ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി ഇസ് ഈക്വൽ ടു ഡി എക്സ് ഡിവൈഡഡ് ബൈ ഡി ടി ഈസ് ടേംഡ് ആസ് ലീനിയർ വെലോസിറ്റി. ലീനിയർ ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇവിടെ ഇൻസ്റ്റന്റേനിയസ് ആംഗുലാർ വെലോസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വി ഇസ് ഈക്വൽ ടു ലിമിറ്റ് ഡെൽറ്റ ടി ടെൻസ് ടു സീറോ ഡി എക്സ് ബൈ ഡി ടി എന്നുള്ളത് അല്ലെങ്കിൽ ഡെൽറ്റ എക്സ് ബൈ ഡെൽറ്റ ടി എന്നുള്ളത് ഡെൽറ്റ തീറ്റ ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി ഈസ് ഈക്വൽ ടു ഡി തീറ്റ ഡിവൈഡഡ് ബൈ ഡി ടി എന്നാവുന്നു. വേറൊന്നുമില്ല. വളരെ ചെറിയ ടൈം ഇന്റർവെല്ലിൽ വളരെ ചെറിയ ടൈം ഇന്റർവെല്ലിൽ ഉണ്ടാവുന്ന വെലോസിറ്റി അതിന് വിളിക്കുന്ന പേരാണ് ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. വളരെ മൈന്യൂട്ട് ടൈമിൽ ഉണ്ടായിരിക്കുന്ന ആംഗുലാർ വെലോസിറ്റി അതിന് വിളിക്കുന്ന പേരാണ്
ഇൻസ്റ്റന്റൈനിയസ് വെലോസിറ്റി. ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. സ്ട്രെയിറ്റ് ലൈൻ എന്ന ചാപ്റ്ററിൽ ഇൻസ്റ്റന്റൈനിയസ് വെലോസിറ്റിയെ കുറിച്ചൊക്കെ ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഇക്വേഷനെ നമ്മളൊന്ന് മാറ്റി പുതിയ ഇക്വേഷൻ മാത്രം പഠിച്ചത്. കൺസെപ്റ്റ് എല്ലാം പഴയപോലെ തന്നെയാണ്. വളരെ ചെറിയ ടൈം ഇന്റർവെല്ലിൽ ആ ഒബ്ജക്റ്റിന് ഉണ്ടാവുന്ന ആംഗുലാർ വെലോസിറ്റി വിളിക്കുന്ന പേരാണ് ഇൻസ്റ്റന്റേനിയസ് വെലോസിറ്റി. ഗിവൺ ബൈ ദി ഇക്വേഷൻ ലിമിറ്റ് ഡെൽറ്റ ടി ടെൻസ് ടു സീറോ, ഡെൽറ്റ തീറ്റ ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി ഈസ് ഈക്വൽ ടു ഡി തീറ്റ ഡിവൈഡഡ് ബൈ ഡി ടി. പഠിക്കേണ്ടത് റിലേഷൻ ബിറ്റ്വീൻ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ആൻഡ് ലീനിയർ ഡിസ്പ്ലേസ്മെന്റ്. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റും ലീനിയർ ഡിസ്പ്ലേസ്മെന്റും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് അറിയാം അല്ലെ, ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്നും ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് എന്താണെന്നും തിരിച്ചറിവ് നമുക്കുണ്ട്. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കുലർ മോഷൻ എടുക്കുകയാണ്. സർക്കുലർ മോഷൻ എടുത്തതിന് ശേഷം ഒരു ഒബ്ജക്റ്റ് റേഡിയസ് ആർ റേഡിയസ് ഒക്കെ ഉണ്ടായിരിക്കും. ഒരു ഒബ്ജക്റ്റ് പി എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും ക്യൂ എന്ന് പറയുന്ന പോയിന്റിലേക്ക് തീറ്റ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാക്കിക്കൊണ്ട് മൂവ് ചെയ്ത് വന്നു. ഡയറക്ഷൻ ഇങ്ങനെ കാണിക്കാം, പിയിൽ നിന്ന് ക്യൂലേക്ക് പോയി. ഇനി പറയാൻ പോകുന്ന കാര്യം, ഇതൊരു സർക്കിളാണ്, ഇതിൻ്റെ റേഡിയസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തെ, സർക്കിളിന്റെ ഈ ഒരു ഭാഗത്തിന് നമ്മൾ ആർക്ക് എന്ന് വിളിക്കും അല്ലേ. ആർക്ക് ടോട്ടൽ ആർക്ക് ലെങ്ത് ആണ് അല്ലെങ്കിൽ സർക്കംഫറൻസ് എന്ന് വെച്ചാൽ. ഇപ്പൊ ഇതൊരു ഇത്ര ഭാഗത്തിന് നമ്മൾ ആർക്ക് എന്ന് വിളിക്കും, ഇതിന് റേഡിയസ് എന്ന് വിളിക്കും. ഇത് തീറ്റ ആംഗിൾ. തീറ്റ വളരെയധികം ചെറുതാണെന്നുണ്ടെങ്കിൽ, തീറ്റ ഒരു സ്മോൾ ആംഗിൾ ആണെന്നുണ്ടെങ്കിൽ, തീറ്റ ചെറുതാണെന്നുണ്ടെങ്കിൽ, ദിസ് തീറ്റ ക്യാൻ ബി ഗിവൺ ബൈ ദി ഇക്വേഷൻ ആർക്ക് ഡിവൈഡഡ് ബൈ റേഡിയസ്. തീറ്റ എന്ന് പറഞ്ഞാൽ എന്തെന്ന് എഴുതാം നമുക്ക്, ആർക്ക് ഡിവൈഡഡ് ബൈ റേഡിയസ് എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ ഈ തീറ്റ ചെറുതാണെന്ന് സൂചിപ്പിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തിനെ നമ്മളിതാ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ സർക്കുലർ പാത്തേ നമുക്ക് കിട്ടും. ആ ഒരു കോണിനെ ഞാൻ ഇങ്ങനെ എടുത്ത് വരച്ച് കഴിഞ്ഞാൽ സർക്കുലർ പാത്ത് കിട്ടും. ഇതാണ് ഇവിടുത്തെ സ്ട്രെയിറ്റ് ലൈൻ. ഈ സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസും കർവ്ഡ് ഡിസ്റ്റൻസും തുല്യമായിട്ട് വരുമ്പോഴാണ് ഈ ഇക്വേഷൻ പൂർണ്ണാർത്ഥത്തിൽ ശരിയാവുന്നത്. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സർക്കുലർ പാത്ത് എടുത്തു കഴിഞ്ഞാൽ ആർക്ക് ലെങ്ത് ഡിവൈഡഡ് ബൈ റേഡിയസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആര് കിട്ടും, ആ ആർക്ക് സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ കണ്ടുപിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. തീറ്റ ഈസ് ഗിവൺ ബൈ ദി ഇക്വേഷൻ ആർക്ക് ഡിവൈഡഡ് ബൈ റേഡിയസ്. ഓർമ്മിച്ച് വെക്കേണ്ട കാര്യമാണ്. ആ ആപ്ലിക്കേഷൻ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, പിയിൽ നിന്ന് ക്യൂവിലേക്ക് ഒബ്ജക്റ്റ് മൂവ് ചെയ്ത് പോകുമ്പോൾ അവനുണ്ടായിരിക്കുന്ന ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് തീറ്റ എന്നെടുത്തു, ഇവനുണ്ടായിരിക്കുന്ന ലീനിയർ ഡിസ്പ്ലേസ്മെന്റിനെ ഞാൻ ഡെൽറ്റ എസ് എന്നെടുക്കുന്നു. ലീനിയർ ഡിസ്പ്ലേസ്മെന്റിന് എന്തെന്നെടുക്കുന്നു, ഡെൽറ്റ എസ് എന്നെടുക്കുന്നു. ഇനി ഈ തീറ്റ വളരെയധികം ചെറുതാണെന്നുണ്ടെങ്കിൽ ഈ കർവ്ഡ് ഡിസ്റ്റൻസും സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസും തുല്യമായിട്ട് വരുന്നു. തൊട്ട് മുന്നേ പറഞ്ഞു കർവ്ഡ് ഡിസ്റ്റൻസും സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസും എന്തായിട്ട് വരും, സെയിം ആയിട്ട് വരും. അങ്ങനെ സെയിം ആയിട്ട് വരുന്ന സാഹചര്യത്തിൽ അതാ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ദിസ് തീറ്റ ക്യാൻ ബി ഗിവൺ ബൈ ദി ഇക്വേഷൻ എന്താണ്, ആർക്ക് ഡിവൈഡഡ് ബൈ റേഡിയസ്. നമ്മൾ തീറ്റ വളരെയധികം ചെറുത് വരുന്ന കണ്ടീഷനിലാണല്ലോ എടുക്കുന്നത്. എന്താണ് ഈ ആർക്കിന്റെ ലെങ്ത്, ഈ ലെങ്തും നമ്മൾ ഈ എടുക്കുന്ന ലെങ്തും തുല്യമായിട്ട് വരുന്ന കണ്ടീഷൻ, ഈ ലെങ്തും തുല്യമായിട്ട് വരുന്ന കണ്ടീഷനാണ് നമ്മൾ ഈ പഠിക്കുന്നത്. നമ്മൾ അതിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അങ്ങനെയെങ്കിൽ ഇവിടെ തീറ്റ ഈസ് ഈക്വൽ ടു ആർക്ക് ഡിവൈഡഡ് ബൈ റേഡിയസ് എന്നുള്ളതിൽ എനിക്ക് എന്താന്ന് എഴുതാൻ പറ്റും, തീറ്റ ഈസ് ഈക്വൽ ടു ആർക്കിന് പകരം എന്ത് കൊടുക്കാം, ഡെൽറ്റ എസ് ഡിവൈഡഡ് ബൈ റേഡിയസ് ആർ എന്ന് കൊടുക്കാം. അങ്ങനെയെങ്കിൽ ഈ ആർ ഇങ്ങപ്പുറത്ത് വന്നാൽ തീറ്റ ആർ ഈസ് ഈക്വൽ ടു ഡെൽറ്റ എസ് എന്നും, അല്ലെങ്കിൽ ഡെൽറ്റ എസ് ഈസ് ഈക്വൽ ടു തീറ്റ ഇൻറ്റു ആർ എന്ന് കൊടുക്കാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, ലീനിയർ ഡിസ്പ്ലേസ്മെന്റും ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇക്വേഷൻ കിട്ടിയിട്ടുള്ള എന്താണ്, ഡെൽറ്റ എസ് ഈസ് ഈക്വൽ ടു ആർ തീറ്റ, അല്ലെന്നുണ്ടെങ്കിൽ തീറ്റ ഇൻറ്റു ആർ എന്നെടുക്കാൻ പറ്റുന്നു. ഇനിയിപ്പോ വേണമെങ്കിൽ ഈ ഇക്വേഷൻ നമുക്ക് ഡെൽറ്റ എസ് ഈസ് ഈക്വൽ ടു ഡെൽറ്റ തീറ്റ ഇൻറ്റു ആർ എന്നും കൊടുക്കാം. പ്രശ്നമൊന്നുമില്ല, ഈ തീറ്റയ്ക്ക് പകരം നമ്മൾ എന്ത് കൊടുത്താൽ മതി, ഡെൽറ്റ തീറ്റ എന്ന് കൊടുത്താൽ മതി. അപ്പൊ എന്തൊക്കെ തന്നെ ആയാലും കൺസെപ്റ്റ് എന്താണ്, തീറ്റ ഈസ് ഈക്വൽ ടു ആർക്ക് ബൈ റേഡിയസ് എന്ന ഇക്വേഷനിൽ ആർക്കിന് പകരം ഡെൽറ്റ എസ് എന്നും റേഡിയസിന് പകരം ആർ എന്നും കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഇക്വേഷൻ കിട്ടും. ഓർത്തു നോക്കുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അടുത്ത് നോക്കേണ്ടത് റിലേഷൻ ബിറ്റ്വീൻ ആംഗുലാർ വെലോസിറ്റി ആൻഡ് ലീനിയർ വെലോസിറ്റി. ലീനിയർ വെലോസിറ്റിയും ആംഗുലാർ വെലോസിറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്. അപ്പോൾ ഈ വെലോസിറ്റി എന്താണെന്ന് അറിയാം, ഡിസ്പ്ലേസ്മെന്റിൽ നിന്നുണ്ടായതാണ് എന്ന് നമുക്കറിയാം. അത് ഇനിയിപ്പോൾ ആംഗുലാർ വെലോസിറ്റി ആയാൽ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിൽ ഉണ്ടായതാണ്, ലീനിയർ വെലോസിറ്റി ആയാൽ ലീനിയർ ഡിസ്പ്ലേസ്മെന്റിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ എന്തായാലും വെലോസിറ്റി മീൻസ് അത് എവിടെ നിന്ന് വന്നതാണ്, ഡിസ്പ്ലേസ്മെന്റിൽ നിന്ന് വന്നതാണ്. ഡിസ്പ്ലേസ്മെന്റിനുള്ള ഇക്വേഷൻ ഞാനിങ്ങനെ എടുക്കുന്നു, ഡെൽറ്റ എസ് ഈസ് ഈക്വൽ ടു
ആർ ഇൻറ്റു തീറ്റ അല്ലെങ്കിൽ ആർ ഇൻറ്റു ഡെൽറ്റ തീറ്റ എന്ന് എടുക്കുന്നു, സൗകര്യപ്രകാരം ഏതാണെന്ന് വെച്ചാൽ എടുക്കുന്നു. രണ്ട് സൈഡിലും ഡെൽറ്റ ടി കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഇക്വേഷൻ ആണെങ്കിൽ അപ്പുറം അപ്പുറം നമുക്ക് ഒരേ നമ്പർ ക്വാണ്ടിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യാം, വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ രണ്ട് സൈഡിലും ഡെൽറ്റ ടി കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഡെൽറ്റ എസ് ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി ഈസ് ഈക്വൽ ടു ആർ ഇൻറ്റു ഡെൽറ്റ തീറ്റ ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി. ഡെൽറ്റ എസ് എന്താണ്? ഡിസ്പ്ലേസ്മെന്റ്, ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഡെൽറ്റ തീറ്റ എന്താണ്? ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് ആണ്. ആർ എന്ന് വെച്ചാൽ എന്താണ്? റേഡിയസ് ആണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇനി ഡെൽറ്റ എസ് ബൈ ഡെൽറ്റ ടി എന്ന് വെച്ചാൽ എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം. ഈ ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നമുക്കറിയാം. ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം എന്ന് വെച്ചാൽ വെലോസിറ്റി ആണെന്ന് അറിയാം, ലീനിയർ വെലോസിറ്റി ആണെന്ന് അറിയാം. ദിസ് വെലോസിറ്റി ഈസ് ഈക്വൽ ടു ആർ ഇൻറ്റു ഡെൽറ്റ തീറ്റ ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി എന്ന് വെച്ചാൽ ആരാണ്? ആംഗുലാർ വെലോസിറ്റി ആയ ഒമേഗയാണെന്ന് കുറച്ച് മുന്നേ നമ്മൾ പഠിച്ചു. അങ്ങനെയെങ്കിൽ വി ഈസ് ഈക്വൽ ടു ഇക്വേഷൻ എന്തെന്ന് കിട്ടും? ആർ ഒമേഗ. വി ഈസ് ഈക്വൽ ടു എന്തെന്ന് കിട്ടും? ആർ ഒമേഗ എന്നൊരു ഇക്വേഷൻ നമുക്ക് കിട്ടും. അടുത്ത പഠിക്കേണ്ടത് ടൈം പീരീഡിനെ കുറിച്ചാണ്. എന്താണ് ടൈം പീരീഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർക്കുലർ ഓർബിറ്റിൽ മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റ് ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ, ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈമിനെ വിളിക്കുന്ന പേര് ടൈം പീരീഡ് എന്ന് വിളിക്കുന്നു. എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക്? ഇറ്റ് ഈസ് എ ടൈം ടേക്കൺ ബൈ എ പാർട്ടിക്കിൾ ടു കംപ്ലീറ്റ് വൺ സൈക്കിൾ അല്ലെങ്കിൽ വൺ റെവല്യൂഷൻ. ഒരു റെവല്യൂഷൻ അല്ലെങ്കിൽ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ ഒരു ഒബ്ജക്റ്റ് എടുക്കുന്ന ടൈമിനെ വിളിക്കുന്ന പേര് ടൈം പീരീഡ്. എസ് ഐ യൂണിറ്റ് എന്താണ്? ടൈം ആണ്, ടൈം പീരീഡ് ആണ്, സെക്കൻഡ് തന്നെയാണ് എസ് ഐ യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു ക്ലോക്ക് ഹാൻഡിൻ്റെയൊക്കെ ടൈം പീരീഡ് ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണ് ക്ലോക്ക് ഹാൻഡിൻ്റെയൊക്കെ ടൈം പീരീഡ്? ക്ലോക്കിന് മൂന്ന് ഹാൻഡിൽ ഉണ്ടായിരിക്കും, ഒരു അവർ ഹാൻഡിൽ, ഒരു മിനിറ്റ് ഹാൻഡിൽ, ഒരു സെക്കൻഡ് ഹാൻഡിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു സെക്കൻഡ് ഹാൻഡിൽ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ടൈം എടുക്കും? 60 സെക്കൻഡ്. 60 സെക്കൻഡ് നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ അവിടെ എത്തും. അപ്പോൾ എവൻ്റെ ടൈം പീരീഡ് ചോദിച്ചാൽ എത്രയാണ്? 60 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ്. അപ്പോൾ ഇതുപോലെ ഏതൊരു വസ്തുവിൻ്റെയും ടൈം പീരീഡ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എന്ത് ചെയ്താൽ മതി? ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ എത്ര സമയം എടുക്കുന്നു നോക്കിയാൽ മതി. അടുത്തത് ഫ്രീക്വൻസി പഠിക്കണം. ഫ്രീക്വൻസി പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫാൻ എടുക്കാം. ഇപ്പോൾ ഒരു ഫാൻ എടുക്കുന്നു, ഇങ്ങനെ ഒരു ഫാൻ പിടിയിരിക്കുന്നു. ഇപ്പോൾ ഫാൻ സ്വിച്ച് ഇടുന്ന സമയത്ത് ഈ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സെക്കൻഡിൽ ഈ ഫാൻ എത്ര പ്രാവശ്യം കറങ്ങുന്നു? ഇറ്റ് ഈസ് കോൾഡ് ഫ്രീക്വൻസി. നമ്പർ ഓഫ് റെവല്യൂഷൻസ് പെർ യൂണിറ്റ് ടൈം. ഒരു സെക്കൻഡിൽ ഒരു വസ്തു എത്ര പ്രാവശ്യം കറങ്ങുന്നു വിളിക്കുന്ന പേര് ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നു. ഫ്രീക്വൻസി ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് ഇവർ തമ്മിലുള്ള റിലേഷൻ ആണ് നോക്കേണ്ടത്. അപ്പോൾ തിരിച്ചു പോകുന്നു, ഫ്രീക്വൻസിയുടെ ഇക്വേഷൻ ആദ്യമേ പഠിക്കാം. ഫ്രീക്വൻസിയുടെ ഇക്വേഷൻ, ഫ്രീക്വൻസി റെപ്രസെൻ്റ് ചെയ്യുന്ന അക്ഷരം സ്മോൾ ലെറ്റർ എഫ് കൊണ്ടോ ന്യൂ കൊണ്ടോ ആണ്. വി ഒന്ന് ചരിച്ചെഴുതുന്നതാണ് ന്യൂ. എഫ് കൊണ്ടോ ന്യൂ കൊണ്ടോ ആണ് എന്തിൻ്റെ സൂചിപ്പിക്കുന്നത്? ഫ്രീക്വൻസി നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഫ്രീക്വൻസി ഈസ് ഗിവൺ ബൈ ദ ഇക്വേഷൻ 1 ഡിവൈഡഡ് ബൈ ടൈം പീരീഡ്. 1 ഡിവൈഡഡ് ബൈ ടൈം പീരീഡ് ആണ് ആരുടെ ഇക്വേഷൻ? ഫ്രീക്വൻസിയുടെ ഇക്വേഷൻ. ഒരു ക്വസ്റ്റ്യൻ വരും, ഫ്രീക്വൻസിയുടെ എസ് ഐ യൂണിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫ്രീക്വൻസിയുടെ എസ് ഐ യൂണിറ്റ് ചോദിച്ചാൽ എന്താണ്? സെക്കൻഡ് റൈസ് ടു മൈനസ് വൺ ആണ്. ഈ സെക്കൻഡ് റൈസ് ടു മൈനസ് വൺ അതിൻ്റെ ഡയമെൻഷൻ ചോദിച്ചാൽ എന്താണ്? ടി റൈസ് ടു മൈനസ് വൺ ആണ്. വേണമെങ്കിൽ എം റൈസ് ടു സീറോ, എൽ റൈസ് ടു സീറോ, ടി റൈസ് ടു മൈനസ് വൺ എന്ന് എഴുതാം. പഠിച്ചു ഫ്രീക്വൻസിയുടെ എസ് ഐ യൂണിറ്റ് എന്താണെന്ന്, ഇക്വേഷൻ എന്താണെന്ന്, ഡയമെൻഷൻ എന്താണെന്ന് പഠിച്ചു. അടുത്ത ടൈം പീരീഡിലേക്ക് പോവുകയാണ്. ഇക്വേഷൻ ആവശ്യമുള്ളതാണ്, ഇവിടെ ബോക്സ് ചെയ്തിട്ടുണ്ട്. അടുത്ത ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ എന്തെന്ന് നമ്മൾ പഠിച്ചു, ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന ടൈം എന്ന് പഠിച്ചു. അപ്പോൾ ഒരു ഇക്വേഷൻ ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു സർക്കുലർ പാത്ത് എടുക്കുകയാണ്. സർക്കുലർ പാത്തിൽ ഒരു ഒബ്ജക്റ്റ് ഇതാ ഇവിടെ നിന്ന് തുടങ്ങി ഈ ഒരു പാത്തിലൂടെ പോയി കറങ്ങി തിരിച്ചിവിടെ എത്തി. ആ ഒരു വസ്തു ഉണ്ടാക്കിയെടുത്ത ആംഗുലർ വെലോസിറ്റിക്ക് ഒരു ഇക്വേഷൻ ഉണ്ടാക്കിയാൽ എന്ത് കിട്ടും? ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം എന്ന് എഴുതാൻ പറ്റും. ശരിയാണ്, ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം ആണ് അവൻ്റെ വെലോസിറ്റി എന്ന് വെച്ചാൽ. അപ്പോൾ ഈ വെലോസിറ്റി ഇസ് ഈക്വൽ ടു എന്ത് എഴുതാം നമുക്ക്? വെലോസിറ്റി ഇസ് ഈക്വൽ ടു തീറ്റ. ഇവൻ്റെ തീറ്റ എത്രയാണ്? ഇവിടെ നിന്ന് തുടങ്ങി തിരിച്ചിവിടെ എത്തി. അപ്പോൾ ഇതാണ് തീറ്റ. ഈ തീറ്റ എന്ന് വെച്ചാൽ എത്രയാണ്? 360 ഡിഗ്രി. പക്ഷേ ഈ 360 ഡിഗ്രി എന്നുള്ളത് തീറ്റയ്ക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള അധികാരം നമുക്കില്ല. എന്തുകൊണ്ടാണ്? ഇത് ആംഗുലർ ഡിസ്പ്ലേസ്മെന്റിന്റെ എസ് ഐ യൂണിറ്റ് അല്ല. എസ് ഐ യൂണിറ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവനെ എങ്ങ് എസ് ഐ യൂണിറ്റിലോട്ട് മാറ്റണം. അപ്പോൾ ഈ 360 ഡിഗ്രി എന്ന് വെച്ചാൽ എത്ര റേഡിയൻ ആണെന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. 2π റേഡിയൻ ആണെന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? 2π റേഡിയൻ ആണെന്ന് പഠിച്ചു. അവിടെ നിന്നാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചത്. ഈ പൈ, പൈ എന്ന് വെച്ചാൽ എത്രയാണ്? ഇവിടെ നിന്ന് രണ്ട് സൈഡും 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെന്ന് കിട്ടും നമുക്ക്? പൈ റേഡിയൻ ഈസ് ഈക്വൽ ടു 180 ഡിഗ്രി എന്ന് കിട്ടും. പൈ റേഡിയൻ ഈസ് ഈക്വൽ ടു 180 ഡിഗ്രി. ആ പൈയുടെ വാല്യൂ എന്താണ്? പൈയുടെ വാല്യൂ 22/7 ഓ 3.14 ഒക്കെ തന്നെയാണ്. ഇത് അർത്ഥമാക്കുന്നത് 3.14 റേഡിയൻ
അതിൻ്റെ വാല്യൂ ആണ് 180 ഡിഗ്രി. അപ്പോൾ പൈയുടെ വാല്യൂ ചോദിച്ചു കഴിഞ്ഞാൽ പൈയുടെ വാല്യൂ 3.14 22/7 ഒക്കെ തന്നെയാണ്. പക്ഷേ പൈ റേഡിയൻ ഈസ് ഹാവിംഗ് ദ വാല്യൂ 180 ഡിഗ്രി. ഓക്കെ, അപ്പോൾ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ എമൻ ഉണ്ടാക്കിയെടുത്ത ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ എത്രയാണ്? 360 ഡിഗ്രി അല്ലെങ്കിൽ 2π, 2π റേഡിയൻ ഡിവൈഡഡ് ബൈ ടൈം. ഇവിടെ നിന്ന് തുടങ്ങി തിരിച്ച് അതേ സ്ഥലത്തെത്താൻ എടുത്ത ടൈമിനെ നമ്മൾ വിളിക്കുന്ന പേര് ടൈം പീരീഡ്, റെപ്രസെൻറ്റഡ് ബൈ ദ ലെറ്റർ ക്യാപിറ്റൽ ടി. രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് കിട്ടി, ഒമേഗ ഈസ് ഈക്വൽ ടു 2π ഡിവൈഡഡ് ബൈ ടി. ഇനി ഒമേഗ തന്നിരുന്നാൽ ടി കണ്ടുപിടിക്കാം, ടി തന്നിരുന്നാൽ ഒമേഗയും കണ്ടുപിടിക്കാം. ഈ ഒരു ഇക്വേഷന് തന്നെ ഞാൻ ഒമേഗ ഈസ് ഈക്വൽ ടു 2π × 1/T എന്ന് എഴുതുന്നു. ഈ 2π × 1/T എന്ന് എഴുതിയാൽ 1/T പകരം എനിക്ക് ന്യൂ എന്ന സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാം. അപ്പം എന്ത് കിട്ടും? ഒമേഗ ഈസ് ഈക്വൽ ടു 2π ന്യൂ എന്ന് കിട്ടും. അടുത്തൊരു ഇക്വേഷൻ കിട്ടി. മൂന്ന് ഇക്വേഷൻ പഠിച്ചു. ന്യൂ ഈസ് ഈക്വൽ ടു 1/T, ദ റിലേഷൻ കണക്ടിങ് ഫ്രീക്വൻസി ആൻഡ് ടൈം പീരീഡ്. അടുത്തൊരു ഇക്വേഷൻ കിട്ടി, ഒമേഗ ഈസ് ഈക്വൽ ടു 2π/T, ദ റിലേഷൻ കണക്ടിങ് ആംഗുലാർ വെലോസിറ്റി ആൻഡ് ടൈം പീരീഡ്. മൂന്നാമത്തെ ഇക്വേഷൻ കിട്ടി, ഒമേഗ ഈസ് ഈക്വൽ ടു 2π ന്യൂ എന്ന് കിട്ടി. ഇക്വേഷൻ കണക്ടിങ് ആംഗുലാർ വെലോസിറ്റി ആൻഡ് ഫ്രീക്വൻസി. ഇനി നമ്മൾ എസ്ഐ യൂണിറ്റ് പറയാൻ എന്തെങ്കിലും വിട്ടുപോയോ? ടൈം പീരീഡിൻ്റെ എസ്ഐ യൂണിറ്റ് സെക്കൻഡ് എന്ന് പഠിച്ചു. ഫ്രീക്വൻസിയുടെ എസ്ഐ യൂണിറ്റ് നമ്മൾ എന്തെന്ന് പഠിച്ചു? സെക്കൻഡ് റൈസ് ടു -1. ഇതിനെ വിളിക്കുന്ന പേര് ഹെഡ്സ്. എച്ച് ഇസഡ് എന്ന അക്ഷരം കൊണ്ട് എഴുതുന്ന ഹെഡ്സ്. എസ്ഐ യൂണിറ്റ് ഫ്രീക്വൻസി ഈസ് ഹെഡ്സ്. സെക്കൻഡ് റൈസ് ടു -1 എന്ന് എഴുതിയാലും മാർക്കൊന്നും പോവില്ല. പക്ഷേ എസ്ഐ യൂണിറ്റ് എന്താണ്? ഹെഡ്സ് ആണ്. ഡയമെൻഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എം റൈസ് ടു 0, എൽ റൈസ് ടു 0, ടി റൈസ് ടു -1, ടി റൈസ് ടു -1 എന്നൊക്കെ മാത്രം എഴുതിയാലും ഫുൾ മാർക്ക് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ പഠിച്ച എന്താണ്? നമ്മൾ ആംഗുലാർ വെലോസിറ്റിയുടെ എസ്ഐ യൂണിറ്റ് പഠിച്ചിരുന്നു. അത് എന്താ നമ്മൾ പഠിച്ചു? റേഡിയൻ പെർ സെക്കൻഡ് എന്ന് പഠിച്ചു. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. നോക്കി വയ്ക്കുക, പഠിക്കേണ്ടത് യൂണിഫോം സർക്കുലർ മോഷൻ ആണ്. എന്താണ് യൂണിഫോം സർക്കുലർ മോഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർക്കുലർ മോഷൻ തന്നെയാണ് കോൺസ്റ്റന്റ് സ്പീഡിൽ സർക്കുലർ പാത്തിൽ മൂവ് ചെയ്യുന്ന ഒരു മോഷനെ വിളിക്കുന്ന പേരാണ് യൂണിഫോം സർക്കുലർ മോഷൻ. എന്താണ് യൂണിഫോം സർക്കുലർ മോഷൻ? കോൺസ്റ്റന്റ് സ്പീഡിൽ സർക്കുലർ പാത്തിൽ മൂവ് ചെയ്യുന്ന മോഷനെ വിളിക്കുന്ന പേര് യൂണിഫോം സർക്കുലർ മോഷൻ. എക്സാമ്പിൾ പറയാൻ പറ്റൂ? ക്ലോക്കിൻ്റെ ഹാൻഡ് മൂവ് ചെയ്യുന്നത് യൂണിഫോം അല്ലേ? കോൺസ്റ്റന്റ് സ്പീഡിൽ തന്നെയല്ലേ ഇവൻ മൂവ് ചെയ്യുന്നത്? ഇപ്പോൾ ക്ലോക്കിൻ്റെ ഹാൻഡിൽ മൂവ് ചെയ്യുന്നത്, ഇങ്ങനെ ക്ലോക്കിൻ്റെ ഹാൻഡിൽ മൂവ് ചെയ്ത് പോകുന്നത് എന്ത് മോഷൻ തന്നെയാണ്? യൂണിഫോം സർക്കുലർ മോഷൻ ആണ്. ഇനി കോൺസ്റ്റന്റ് സ്പീഡിൽ കറങ്ങുന്ന ഒരു ചക്രം, ഒരു വീൽ, അതിൻ്റെ മോഷനും എന്തിൻ്റെ എക്സാമ്പിളാണ്? യൂണിഫോം സർക്കുലർ മോഷൻ്റെ എക്സാമ്പിളാണ്. നമുക്ക് ഫാനിൻ്റെ സ്പീഡ് പറഞ്ഞിട്ടുണ്ട്, 1, 2, 3, 4, 5, ചിലപ്പോൾ 6, ചിലപ്പോൾ 4 വരെയൊക്കെ കാണുന്ന ഫാനിൻ്റെ സ്പീഡ്, ചിലപ്പോൾ 3 വരെ കാണും. അങ്ങനെയുള്ള ഫാനിന് ഒരു നിശ്ചിത സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫാനിൻ്റെ മോഷൻ, അതെന്ത് മോഷനാണ്? യൂണിഫോം സർക്കുലർ മോഷനാണ്. അപ്പോൾ യൂണിഫോം സർക്കുലർ മോഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഡെഫിനേഷൻ എന്തെന്ന് പറയും? ഇഫ് എ പാർട്ടിക്കിൾസ് മൂവ്സ് അലോങ് ദ സർക്കുലർ പാത്ത് വിത്ത് കോൺസ്റ്റന്റ് സ്പീഡ്, കോൺസ്റ്റന്റ് സ്പീഡിൽ സർക്കുലർ പാത്തിൽ മൂവ് ചെയ്താൽ ഇറ്റ് ഈസ് കോൾഡ് യൂണിഫോം സർക്കുലർ മോഷൻ. എക്സാമ്പിൾ ചോദിച്ചാൽ നമ്മൾ എന്തൊക്കെ പറയും? മോഷൻ ഓഫ് എ ക്ലോക്ക് ഹാൻഡ്, മോഷൻ ഓഫ് എ റൊട്ടേറ്റിംഗ് വീൽ, യൂണിഫോംലി റൊട്ടേറ്റിംഗ് വീൽ, മോഷൻ ഓഫ് എ ഫാൻ എക്സെട്ര ഒക്കെ പറയും. അപ്പോൾ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഒരു ഫാൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, ഇതൊരു ഫാനാണെന്ന് വിചാരിക്കുക, ഈ ഫാൻ ഇങ്ങനെ കറങ്ങുന്നു എന്ന് വിചാരിക്കുക, ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറങ്ങുന്ന സമയത്ത് ഞാൻ രണ്ട് പോയിന്റ് കൺസിഡർ ചെയ്യുകയാണ്. ഇവിടെ ഒരു പോയിന്റ് എടുത്തു, ഇവിടെ ഒരു പോയിന്റ് എടുത്തു. ഈ ഒരു പോയിന്റിന് എന്താ, ആഫ്റ്റർ ടി ടൈം ഈ ഫാൻ കറങ്ങി ഇവിടെ എത്തി. അപ്പോൾ ഈ പോയിന്റ് ഇവിടെ എത്തും, ഈ പോയിന്റ് ഇവിടെ എത്തും, ശരിയല്ലേ? അപ്പോൾ ഇത് ഒന്നാമത്തെ പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ്, ഒന്നാമത്തെ പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ്. ഒന്നാമത്തെ പോയിന്റിനുണ്ടായിരുന്ന സ്പീഡ്, സ്പീഡ് എന്ന് വെച്ചാൽ എന്താണ്? സ്പീഡ് ഓഫ് ഫസ്റ്റ് പാർട്ടിക്കിൾ ഈസ് ഈക്വൾ ടു ദ ഈ ഒരു ഡിസ്റ്റൻസ്. ഞാൻ ഇതിനെ എ ബി എന്ന് കൊടുക്കുന്നുണ്ട്. ഈ ഡിസ്റ്റൻസ് എ ബി ഡിവൈഡഡ് ബൈ ടി എന്ന് എഴുതും. രണ്ടാമത്തെ പാർട്ടിക്കിൾ ഉണ്ടായ സ്പീഡ് എസ് ടു എന്ന് എഴുതും. എസ് ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രണ്ടാമത്തെ പാർട്ടിക്കിളിൻ്റെ ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ ദ ഇതാണ്. അവൻ ഈ ഒരു പാത്തിലൂടെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് അല്ലേ. ഇവൻ്റെ പാത്ത് ലെങ്ത് എന്ന് വെച്ചാൽ ഇതാണ്, വേണമെങ്കിൽ പി ക്യു എന്ന് കൊടുക്കുക. പി ക്യു, പി ക്യു ഡിവൈഡഡ് ബൈ ടൈം. എ ബിയിലെത്തിയ, അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ടിക്കിൾ ഒന്നിൽ എയിൽ നിന്നും ബിയിലെത്തിയ അതേ സമയം കൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ പാർട്ടിക്കിൾ പിയിൽ നിന്നും ക്യൂവിലേക്ക് എത്തിയേക്കുന്നത്. സോ ബോത്ത് ആർ ഹാവിങ് സെയിം ടൈം. ഇനി നോക്കി, ഇതിൽ ആർക്കാ എസ് വൺ ആണോ എസ് ടു ആണോ വലുത്? എസ് വണ്ണിനാണോ എസ് ടുവിനാണോ സ്പീഡ് കൂടുതൽ? എ ബി ആണ് വലിയ ലെങ്ത് പി ക്യുവിനേക്കാളും, എ ബി ആണ് പി ക്യുവിനേക്കാളും വലുത്. സോ എസ് വൺ ഹാസ് ഗ്രേറ്റർ സ്പീഡ്. എസ് വണ്ണിന് എന്ത് സ്പീഡ്? എസ് വണ്ണിന് സ്പീഡ് കൂടുതലാണ്.
ഇപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്, ഫാനിന്റെ ടിപ്പ് എടുത്താൽ ആ ടിപ്പിന് സ്പീഡ് കൂടുതലും ഉള്ളിലോട്ട് പോകുമ്പോൾ സ്പീഡ് കുറഞ്ഞുകൊണ്ടിരിക്കും, സെന്റർ പോയിന്റിൽ റെസ്റ്റിലുമാണ്, അനങ്ങാതിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. മനസ്സിലാക്കുക, ഡിസ്റ്റൻസ് ആർ കൂടുന്നതനുസരിച്ച് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും. എന്ത് സ്പീഡ്? ലീനിയർ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും. ഇനി ഇവന്റെ ആംഗുലർ വെലോസിറ്റിക്ക് വ്യത്യാസം ഉണ്ടോ നോക്കിയടെ. ഇവന്റെ ആംഗുലർ വെലോസിറ്റിക്ക് സ്പീഡ് കൂടുന്നു എന്ന് പറയുമ്പോൾ വെലോസിറ്റിയും കൂടുതലായിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് ഇവിടെ എത്തുമ്പോൾ ഡിസ്പ്ലേസ്മെന്റ് ഇതാണ്, ഇവിടെ നിന്ന് ഇവിടെ എത്തുമ്പോൾ ഡിസ്പ്ലേസ്മെന്റ് ഇതാണ്. ദാറ്റ് മീൻസ് ഇവിടെ ഡിസ്പ്ലേസ്മെന്റ് കൂടുതലും ഇവിടെ ഡിസ്പ്ലേസ്മെന്റ് കുറവുമാണ്. അപ്പോൾ വെളിയിലത്തെ പോയിന്റിൽ സ്പീഡും വെലോസിറ്റിയും കൂടുതലാണ്, അകത്തെ പോയിന്റിൽ സ്പീഡും വെലോസിറ്റിയും കുറവുമാണ്. മനസ്സിലാക്കുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളുക. ഇനി ഇതേ ഒബ്ജക്റ്റിന് തന്നെ ഫസ്റ്റ് പാർട്ടിക്കിളിൽ ഉണ്ടായിരിക്കുന്ന ആംഗുലാർ വെലോസിറ്റി എത്രയാണ്? ഇപ്പോൾ ഈ ഒരു പാർട്ടിക്കിൾ ആയാലും ഈ ഒരു പാർട്ടിക്കിൾ ആയാലും സ്വീപ്പ് ചെയ്തേക്കുന്ന മേക്ക് ചെയ്ത ആംഗിൾ തീറ്റ തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ പാർട്ടിക്കിളിൽ ഉണ്ടായിരിക്കുന്ന ആംഗുലാർ വെലോസിറ്റി ഒമേഗ വൺ ഈസ് ഈക്വൽ ടു എന്താണ്? ഒന്ന്. ദാ ഇവിടെ എത്തിപ്പെടാൻ എത്ര ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് മൂവ് ചെയ്തു? തീറ്റ. തീറ്റ ഡിവൈഡ് ബൈ ടി. ഒമേഗ ടു എന്ന് വെച്ചാൽ രണ്ടാമത്തെ ആളിന്, ഇവന് ഇവിടെ എത്താൻ എടുത്ത ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എത്ര തന്നെയാണ്? തീറ്റ ഡിവൈഡ് ബൈ ടി. ഇത് മനസ്സിലാക്കി, ഒമേഗ ഒന്നും ഒമേഗ ടുവും സെയിം ആണ്. ഇത് പറയണം, നമ്മൾ ഒരു വസ്തു റൊട്ടേറ്റിംഗ് മോഷനിലാണെങ്കിൽ അവന് ഇവിടെ നിന്ന് ഇവിടെ എത്തുന്ന സമയത്ത് സ്പീഡും വെലോസിറ്റിയും രണ്ട് രണ്ട് തന്നെ ആയിരിക്കും. രണ്ട് പോയിന്റിന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്പീഡും വെലോസിറ്റിയും രണ്ട് രണ്ടായിരിക്കും. പക്ഷേ ഈ ലൈനിലുള്ള അല്ലെങ്കിൽ ആ ഫാനിന്റെ ലീഫിലുള്ള എല്ലാ പാർട്ടിക്കിളിനും സെയിം ആംഗുലാർ വെലോസിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. പറയുന്ന കാര്യം മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്കുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കുക. ഈ ഒരു കാരണത്താൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഫാനിന്റെ ലീഫ് കോൺസ്റ്റന്റ് സ്പീഡ് കാണാൻ നമ്മൾ പറയില്ല. എന്തുകൊണ്ട് പറയില്ല? കോൺസ്റ്റന്റ് സ്പീഡ് ആണെന്ന് പറയാത്ത കാര്യം, ഇവിടുത്തെ സ്പീഡും ഇവിടുത്തെ സ്പീഡും ഇവിടുത്തെ സ്പീഡും ഇവിടുത്തെ സ്പീഡും എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഫാനിന്റെ ലീഫ് കോൺസ്റ്റന്റ് സ്പീഡ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണാർത്ഥത്തിൽ ശരിയല്ലാതെയാവും. അതുകൊണ്ട് നമ്മൾ സർക്കുലാർ മോഷന്, യൂണിഫോം സർക്കുലാർ മോഷന് എക്സാമ്പിൾ പറയുമ്പോൾ, ടിപ്പ് ഓഫ് എ ക്ലോക്ക് ഹാൻഡ്, ഈ ക്ലോക്ക് ഹാൻഡിന്റെ അല്ലെങ്കിൽ ഫാനിന്റെ ലീഫിന്റെ ടിപ്പ് അവൻ എന്ത് മോഷനിലാണ്? യൂണിഫോം സർക്കുലർ മോഷനിലാണ്. എല്ലായിടത്തും സെയിം വേഗത തന്നെയാണ്. ഈ ടിപ്പിന് ഇവിടെ എടുത്താൽ ഇവിടുത്തെ സ്പീഡും ഇവിടുത്തെ സ്പീഡും ഇവിടുത്തെ സ്പീഡും ഇവിടുത്തെ സ്പീഡും ഇവിടുത്തെ സ്പീഡും എല്ലാം സെയിം തന്നെ ആയിരിക്കും. കാര്യം മനസ്സിലാക്കുക, നമ്മൾ പറയുമ്പോൾ യൂണിഫോം സർക്കുലർ മോഷൻ എക്സാമ്പിൾ പറയുമ്പോൾ മോഷൻ ഓഫ് എ ഫാൻ എന്ന് പറഞ്ഞാൽ ഫുൾ മാർക്ക് തന്നെ കിട്ടും, ഒരു മാർക്കും കൊണ്ടുപോവില്ല. പക്ഷെ അത് പൂർണ്ണാർത്ഥത്തിൽ ശരിയാവണമെങ്കിൽ എന്തെന്ന് പറയണം? ടിപ്പ് ഓഫ് എ ക്ലോക്ക് ഹാൻഡ്, ക്ലോക്ക് ഹാൻഡിന്റെ ടിപ്പ്, അവൻ എന്താ അത് യഥാർത്ഥത്തിൽ അവനാണ് എന്ത് എക്സിക്യൂട്ട് ചെയ്യുന്നത്? ആ യൂണിഫോം സർക്കുലർ മോഷൻ എക്സിക്യൂട്ട് ചെയ്യുന്നത്. പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ അറിവിന് വേണ്ടിയിട്ട്. ഇനി പഠിക്കേണ്ടത് സെൻട്രിപിറ്റൽ ആക്സിലറേഷനെ കുറിച്ചാണ്. സെൻട്രിപിറ്റൽ ആക്സിലറേഷൻ പഠിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അധികം പറയുകയാണ്. നമുക്കൊരു സർക്കുലർ ഓർബിറ്റ് എടുക്കുകയാണ്, സർക്കുലർ പാത്തിൽ റിവോൾവ് ചെയ്യുന്നൊരു ഒബ്ജക്റ്റ്. ഈ ഒരു ഒബ്ജക്റ്റിന് ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടെന്ന് പഠിച്ചു, ആംഗുലർ വെലോസിറ്റി ഉണ്ടെന്ന് പഠിച്ചു, കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചാണ്. അപ്പോൾ ഈ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റിന് ഡയറക്ഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ഡയറക്ഷൻ? ആംഗുലർ വെലോസിറ്റിക്ക് ഡയറക്ഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ഡയറക്ഷൻ? അതൊക്കെ നമുക്കിവിടെ പഠിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ എന്ന് പറയുകയാണ്. റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ, റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ. തമ്പ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ലൈക്ക് സിമ്പിൾ പോലെ പിടിക്കുന്ന റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ. റൈറ്റ് ഹാൻഡ് തമ്പ് റൂളിൽ പറയുന്നത് പാർട്ടിക്കിളിന്റെ മോഷനെ സൂചിപ്പിക്കുന്ന നമ്മുടെ നാല് ഫിംഗേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പാർട്ടിക്കിൾ എങ്ങോട്ട് പോകുന്നു ആ രീതിയിൽ നമ്മുടെ നാല് ഫിംഗേഴ്സിനെ കർവ് ചെയ്യുക. അങ്ങനെ കർവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമ്പ് തരുന്നതാണ് ഈ വസ്തുവിന്റെ ഡിസ്പ്ലേസ്മെന്റ് ഡയറക്ഷൻ. അപ്പോൾ ഈ ഡിസ്പ്ലേസ്മെന്റ്, ഈ പാർട്ടിക്കിളിന്റെ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് ഡയറക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഔട്ട് സൈഡ് ദ പ്ലെയിൻ ആണ്, ഈ പ്ലെയിനിൽ നിന്നും പുറത്തേക്കാണ് ഈ വസ്തുവിന്റെ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റിന്റെ ഡയറക്ഷൻ. ആംഗുലർ ഡിസ്പ്ലേസ്മെന്റിന്റെ അതേ ഡയറക്ഷൻ തന്നെയായിരിക്കും ആംഗുലർ വെലോസിറ്റി ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആംഗുലർ വെലോസിറ്റി ഒമേഗയുടെ ഡയറക്ഷൻ എന്ത് തന്നെയായിരിക്കും? ഔട്ട് സൈഡ് ദ പ്ലെയിൻ തന്നെയായിരിക്കും. അപ്പോൾ പാർട്ടിക്കിൾ കറങ്ങുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിലോ? ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ നമ്മുടെ ഫിംഗേഴ്സിന് എങ്ങനെയാണ് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വെക്കുക? ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വെച്ചാൽ തമ്പ് എങ്ങോട്ട് പോകും? ബോർഡിലേക്ക് പോകും. അപ്പോൾ ഇൻടു ദ പ്ലെയിൻ ആയിരിക്കും ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങുന്ന ഒരു വസ്തുവിൻ്റെ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റിന്റെ ഡയറക്ഷൻ. അപ്പോൾ ഇനി സെൻട്രിപിറ്റൽ ആക്സിലറേഷൻ എന്താണെന്ന് പറയാനായിട്ട് നോക്കുക. സെൻട്രിപിറ്റൽ ആക്സിലറേഷൻ പറയാനായിട്ട് നമ്മളിപ്പോൾ ഒരു ഒബ്ജക്റ്റ് എന്താ
ഇങ്ങനെ റിവോൾവ് ചെയ്യുന്നതായിട്ട് വിചാരിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ റിവോൾവ് ചെയ്യുന്നതായിട്ട് വിചാരിക്കുക. അങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ റിവോൾവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിൻ്റെ ആംഗുലാർ വെലോസിറ്റിയുടെ ഡയറക്ഷൻ നമുക്കറിയാം റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കും. ഈ പ്രശ്നം പറഞ്ഞാൽ ലീനിയർ വെലോസിറ്റി ഡയറക്ഷൻ എങ്ങനെയാണ്? ലീനിയർ വെലോസിറ്റി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഇപ്പം എങ്ങനെ കഴിഞ്ഞാലൊരു കയറിൽ കെട്ടിയതിന് ശേഷം ഇങ്ങനെ കറക്കുകയാണ്. ഇങ്ങനെ കറക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് എത്തുമ്പോൾ ഈ കല്ലിൽ നിന്ന് അല്ലെങ്കിൽ ഈ കയറിൽ നിന്ന് പൊട്ടി ഈ പേന തെറിച്ചു പോകുന്നു. സങ്കല്പിക്കുക, ഞാൻ പേനയെ ഒരു കയറിൽ കെട്ടിയതിന് ശേഷം ഇങ്ങനെ കറക്കുകയാണ്. കറക്കുന്ന സമയത്ത് എന്ത് പറ്റും? ഒരു സമയത്ത് എൻ്റെ കൈ കെട്ടിയിരുന്ന നൂല് പൊട്ടി പേന തെറിച്ചു പോകുന്നു. ഈ പേന തെറിച്ചു പോകുമ്പോൾ എങ്ങനെയാണോ ഈ പേന തെറിച്ചു പോകുന്നത്, കറങ്ങി കറങ്ങി കറങ്ങിയാണോ പേന പോകുന്നത്, നേരെയാണോ പേന പോകുന്നത്? സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ പോകത്തുള്ളൂ അല്ലേ പേന? അപ്പോൾ പേന എങ്ങനെ പോകും? സ്ട്രെയിറ്റ് ആയിട്ട് പോകും. ആ പോകുന്ന പാത്താണ് വെലോസിറ്റി, ലീനിയർ വെലോസിറ്റിയുടെ ഡയറക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരു പാർട്ടിക്കിളിന് എക്സ്റ്റേണലായിട്ട് സ്പെഷ്യൽ ടൈപ്പ് ഡിസൈൻ ഒന്നും ചെയ്തിട്ടില്ലാത്ത പാർട്ടിക്കിൾ ആണെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് മാത്രമേ പോകാൻ പറ്റൂ. ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ഫുട്ബോളിന് എടുക്കുന്നു, ഒരു ഫുട്ബോളിന് എടുത്തിട്ട് നോർമലായി നമ്മളൊരു കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുട്ബോൾ എങ്ങനെ മാത്രമേ പോകൂ? സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ പോകൂ. പ്രൊജക്ടൈൽ പാത്തിൽ പോകും, പക്ഷേ അതിൻ്റെ പാത്ത് വളഞ്ഞു വളഞ്ഞു പോകാൻ പറ്റില്ല നമുക്ക്. ഒരു പാർട്ടിക്കിളിന് ഇങ്ങനെ ഉരുട്ടി വിടാൻ, ഒരു പന്തിനെ ഇതുപോലെ ഉരുട്ടി വിടാനേ നമ്മളെ കൊണ്ട് പറ്റൂ, അല്ലെങ്കിൽ ആ പന്തിനെ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി വിടാൻ നമ്മളെ കൊണ്ട് പറ്റില്ല എങ്കിൽ അതിനകത്ത് വേറെ വല്ല അറേഞ്ച്മെന്റ് നമ്മൾ ചെയ്യണം. അല്ലാതെ ഒരിക്കലും ഒരു വസ്തുവിനെ ഇതുപോലെ ചെയ്യാൻ പറ്റില്ല. പിടി കിട്ടുന്നുണ്ടല്ലോ. അതാണ് നമ്മൾ പറയുന്നത്, ഒരു ഒബ്ജക്റ്റിന് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സ്ട്രെയിറ്റ് ലൈനിൽ അവൻ മൂവ് ചെയ്യാറുള്ളൂ. സാധാരണഗതിയിൽ അവൻ സ്ട്രെയിറ്റ് ലൈനിൽ മാത്രമേ മൂവ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മളൊരു കയറിൽ ഒരു കല്ല് കെട്ടി കറക്കി കഴിഞ്ഞാലും അത് പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ മാത്രമേ പോകൂ? സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ പോകൂ. ഇവിടെ ഇവിടെ വെച്ചാണ് ആ കല്ല് പൊട്ടുന്നതെന്നുണ്ടെങ്കിൽ കല്ല് എങ്ങനെ തെറിച്ചു പോകും? ഇങ്ങനെ തെറിച്ചു പോകും. ഇവിടെ വെച്ചാണ് നൂല് പൊട്ടിപ്പോകുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെ തെറിച്ചു വരും? ഇങ്ങനെ തെറിച്ചു വരും. ഇവിടെ വെച്ചിട്ടാണ് കെട്ടുന്ന നൂല് പൊട്ടിപ്പോകുന്നതെന്നുണ്ടെങ്കിൽ കല്ലിങ്ങനെ തെറിച്ചു പോകും. ശരിയല്ലേ? ഇങ്ങനെ കറക്കുന്ന സമയത്ത് ഇതാണ് വെലോസിറ്റിയുടെ ഡയറക്ഷൻ, ലീനിയർ വെലോസിറ്റിയുടെ ഡയറക്ഷൻ. സർക്കുലർ മോഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന വസ്തുവിന്റെ ലീനിയർ വെലോസിറ്റിയുടെ ഡയറക്ഷൻ. ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ പോരാ, നമുക്ക് കല്ലൊന്നും കെട്ടി കല്ല് പൊട്ടിപ്പോകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നൂല് കെട്ടി പൊട്ടിപ്പോകുന്ന സ്ഥലത്താണ് അല്ലെങ്കിൽ ആ നൂല് പോകുന്ന അല്ലെങ്കിൽ കല്ല് പോകുന്ന സ്ഥലത്താണ് അതിൻ്റെ ഡയറക്ഷൻ എന്നൊന്നും നമുക്ക് ഫിസിക്സ് പ്രകാരം പറയാൻ പറ്റില്ല. അപ്പം അതിനുവേണ്ടി എടുക്കുന്നത് സർക്കുലർ പാത്തിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന വസ്തുവിന് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് അവൻ്റെ ഡയറക്ഷൻ വെലോസിറ്റി, ലീനിയർ വെലോസിറ്റി ഡയറക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പോയിന്റിലുള്ള ടാൻജന്റിന്റെ ഡയറക്ഷൻ ആയിരിക്കും. ആ പോയിന്റിലുള്ള ടാൻജന്റിന്റെ ഡയറക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് വെലോസിറ്റിയുടെ ഡയറക്ഷൻ ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പോയിന്റിലെ ടാൻജന്റിന്റെ ഡയറക്ഷൻ. ഇവിടുത്തെ വെലോസിറ്റി ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എന്തിന്റെ ഡയറക്ഷൻ? ടാൻജന്റിന്റെ ഡയറക്ഷൻ. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? കോൺസ്റ്റന്റ് സ്പീഡിലാണ് ഈ ഒബ്ജക്റ്റ് റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ യൂണിഫോം സർക്കുലർ മോഷൻ എന്നൊക്കെ വിളിച്ചത്. പക്ഷേ അവൻ്റെ വെലോസിറ്റിയോ, ഇത് V1, ഇത് V2, ഇത് V3 ആണ്. എന്തുകൊണ്ട് V1, V2, V3 നമ്മൾ എടുത്തു? ബിക്കോസ് ഡയറക്ഷൻ ഇസ് ചേഞ്ചിങ്. ഇവിടുത്തെ ഡയറക്ഷൻ മുകളിലോട്ടാണ്, ഇവിടുത്തെ ഡയറക്ഷൻ താഴോട്ടാണ്, ഇവിടുത്തെ ഡയറക്ഷൻ അങ്ങോട്ടാണ്. അപ്പോൾ എല്ലാ സാഹചര്യത്തിലും ഡയറക്ഷൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ഇത് എന്തിന് എക്സാമ്പിളാണ്? കോൺസ്റ്റന്റ് സ്പീഡും വേരിയിങ് വെലോസിറ്റിക്കുമുള്ള ഒരു എക്സാമ്പിളാണ് യൂണിഫോം സർക്കുലർ മോഷൻ. ശരിയല്ലേ? നമ്മൾ ഒന്നാമത്തെ രണ്ടാമത്തെ പാഠത്തിൽ അല്ലേ നമ്മൾ പഠിച്ച സ്ട്രെയിറ്റ് ലൈനിൽ പഠിച്ചിട്ടുണ്ട്. സ്ട്രെയിറ്റ് ലൈനിൽ എന്ത് നമ്മൾ പഠിച്ചു? സ്ട്രെയിറ്റ് ലൈനിൽ പഠിച്ചതാണ് കോൺസ്റ്റന്റ് സ്പീഡും വേരിയബിൾ വെലോസിറ്റിയും ഉണ്ടോ, ഉണ്ടെങ്കിൽ എക്സാമ്പിൾ എന്താണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അതിന് എക്സാമ്പിൾ ഇത് നമുക്ക് പറയാം. എന്താണ്? ഇതിന് സെയിം സ്പീഡുമാണ് ബട്ട് വേരിയിങ് വെലോസിറ്റിയുമാണ്. പക്ഷേ എന്ത് മനസ്സിലാക്കണം? എല്ലായിടത്തും വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് സെയിം ആണ്, ഡയറക്ഷൻ മാത്രമേ മാറുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് എന്ത് ഒരു സർക്കുലർ മോഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു വസ്തുവിൻ്റെ വെലോസിറ്റിയെ പറ്റി പറയുന്നത്. അപ്പോൾ ഈ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്ന ഈ വെലോസിറ്റി എങ്ങനെയാണ് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ആയത്, ഇങ്ങനെ വെലോസിറ്റി പോയത്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്? ഈ വെലോസിറ്റിയൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഫോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ, അല്ലാതെ വെറുതെ ഒന്നും ചേഞ്ച് ചെയ്യാൻ വരുന്നില്ല. അപ്പോൾ അതിവിടെ നിന്ന് കൊണ്ടുവരുന്ന ഒരു കൺസെപ്റ്റാണ് സെൻട്രിപിറ്റൽ ആക്സിലറേഷൻ എന്ന് വെച്ചാൽ, സർക്കുലർ മോഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു വസ്തുവിന് ആ സർക്കിളിന്റെ റേഡിയസ് സെന്ററിലേക്ക് വരുന്ന രീതിയിൽ ഒരു ഫോഴ്സ് എപ്പോഴും ആക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ദാറ്റ് ഫോഴ്സ് ഈസ് കോൾഡ് സെൻട്രിപിറ്റൽ ഫോഴ്സ്. വിളിക്കുന്ന പേരാണ് സെൻട്രിപിറ്റൽ ഫോഴ്സ്. ഇപ്പൊ എന്താ പറയുന്നത്? സർക്കുലർ പാത്തിൽ റിവോൾവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിന് എപ്പോഴും അതിന്റെ സെന്ററിലേക്ക് ഒരു ഫോഴ്സ് കിട്ടുന്നു. ആ ഫോഴ്സിന് വിളിക്കുന്ന പേര് സെൻട്രിപിറ്റൽ ഫോഴ്സ്. ആ ഫോഴ്സ് കാരണം ഒരു വസ്തുവിന് ആ ഒബ്ജക്റ്റിനുണ്ടാവുന്ന ആക്സിലറേഷന് വിളിക്കുന്ന പേരാണ് സെൻട്രിപിറ്റൽ ആക്സിലറേഷൻ എന്ന് വിളിക്കുന്നു. എങ്ങനെ പറയാം? ദി ആക്സിലറേഷൻ ആക്ടിങ് ഓൺ എ ബോഡി അണ്ടർഗോയിങ് യൂണിഫോം സർക്കുലർ മോഷൻ, ഇറ്റ് ഓൾവേസ് ആക്ട്സ് ഓൺ ദി ഒബ്ജക്ട് ടുവേർഡ്സ് ദി സെന്റർ.
സർക്കുലാർ മോഷൻ, യൂണിഫോം സർക്കുലാർ മോഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിൽ ഉണ്ടായിരിക്കുന്ന ആക്സിലറേഷൻ വിളിക്കുന്ന പേര് സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ. അത് എപ്പോഴും എങ്ങോട്ട് ആക്ട് ചെയ്യപ്പെടുന്നു? സർക്കുലാർ പാത്തിന്റെ സെന്ററിലേക്ക് ആക്ട് ചെയ്യപ്പെടുന്നു. ഈ സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ ആണ്, ആക്സിലറേഷൻ എന്ന് വെച്ചാൽ എന്താണ്, വെലോസിറ്റിയെ ചേഞ്ച് ചെയ്യുന്നതാണ് അല്ലേ. ആ സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ ആണ് ഈ വെലോസിറ്റിയുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് ഇങ്ങോട്ട് എത്തിച്ചത്. ഒന്നും കൂടി ഗ്രാമർ പിക്ടോറിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ പോയിരുന്ന വെലോസിറ്റിയെ സെന്ററിലേക്ക് ഒരു ഫോഴ്സ് കിട്ടി, ഇതാ സെന്ററിലേക്കുള്ള ഫോഴ്സ് എന്ന് വെച്ചാൽ ഇങ്ങോട്ട് കിട്ടും അല്ലേ. ഈ ഫോഴ്സ് ആണ്, സെന്ററിലേക്കുള്ള ഫോഴ്സ് ആണ് ഇവനെ ഇങ്ങോട്ട് ചരിച്ചത്. ദാറ്റ് മീൻസ് അവൻ്റെ ഡയറക്ഷൻ ഇങ്ങനെയായി. ഇവനും ഇങ്ങോട്ടൊരു ഫോഴ്സ് കിട്ടും, സെന്ററിലേക്ക് ഒരു ഫോഴ്സ് കിട്ടും. അപ്പം നേരെ പോകാനുള്ള ആള് ജസ്റ്റ് ഒന്ന് ചരിഞ്ഞു പോകും. ഇവിടെ എത്തുന്ന ആളും പിന്നെന്ത് ചെയ്യും, ഒന്ന് ചരിയും. ഈ സെന്ററിലേക്കുള്ള ഫോഴ്സ് കാരണമാണ് ഇവൻ നേരെ പോകാൻ പറ്റാതെ കറങ്ങി കറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓരോ ഭാഗത്തും ഇവൻ ആക്ട് ചെയ്യപ്പെടുന്ന സെൻട്രിപ്പിറ്റൽ ഫോഴ്സ് ഇവന്റെ എന്തിൻ്റെ വെലോസിറ്റിയെ ചരിച്ചുകൊണ്ടിരിക്കും. ആ ആക്സിലറേഷൻ കാരണമാണ് തെറിച്ചു പോകാനുള്ള ആള് കറങ്ങി വന്ന് ഒരു സർക്കുലാർ പാത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു ഒബ്ജക്റ്റ് സർക്കുലാർ പാത്തിൽ കറങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബിക്കോസ് ഓഫ് സെൻട്രിപ്പിറ്റൽ ഫോഴ്സ് ഓർ സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ. സെൻട്രിപ്പിറ്റൽ ഫോഴ്സ് കൊണ്ടോ സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ കൊണ്ടോ ആണ് ഒരു ഒബ്ജക്റ്റ് എങ്ങനെ കറങ്ങുന്നത്, സർക്കുലാർ പാത്തിലേക്ക് കറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ഫോഴ്സിനെ നമ്മൾ വിളിച്ച പേര് സെൻട്രിപ്പിറ്റൽ ഫോഴ്സ് എന്ന് വിളിച്ചു. അപ്പോൾ ന്യൂട്ടന്റെ മൂന്നാം ലോ പ്രകാരം നമുക്കറിയാം, ഒരു ഫോഴ്സ് ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടും ഈക്വലായിട്ടും ഒരു ഫോഴ്സ് കൃത്യമായി ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. സെൻട്രിപ്പിറ്റൽ ഫോഴ്സ് ഇങ്ങോട്ട് ആക്ട് ചെയ്യപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അതാണ് സർക്കുലാർ പാത്തിൽ വസ്തു കറങ്ങാനായിട്ട് സഹായിക്കുന്ന ഫോഴ്സ് എന്നറിയാം. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടും ഒരു ഫോഴ്സ് ഉണ്ട്, വിളിക്കുന്ന പേര് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്താണ് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സെന്ററിന് സെന്ററിലേക്ക് അല്ലാതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ആക്ട് ചെയ്യപ്പെടുന്ന ഫോഴ്സ് ആണ് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഇതിന്റെ എക്സാമ്പിൾ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം നമുക്ക്. ഒരു നമ്മൾ അരിയൊക്കെ ആട്ടുന്ന മിക്സി ഉണ്ടല്ലോ, നമ്മൾ മിക്സി അല്ലെങ്കിൽ അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന മിക്സി, ആ മിക്സിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടതിന് ശേഷം അത് റൺ ചെയ്യിക്കുന്ന സമയത്ത് അതിൻ്റെ നാല് ഭാഗത്തും നമ്മൾ എന്താണോ അരയ്ക്കാനായിട്ട് ഇട്ടത് അതിൻ്റെ നാല് ഭാഗത്തും പറ്റി പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. കാര്യം എന്താണ്, അത് സെന്ററിൽ നിന്നും തെറിച്ച് നാല് ഭാഗത്തേക്ക് പോയതാണ്. അങ്ങനെ പോകുന്ന ഫോഴ്സ് ആണ് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കാരണമാണ് സെന്ററിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സെൻട്രിപ്പിറ്റൽ ഫോഴ്സ് കാരണം അപ്പം എന്ത് ചെയ്യും, സെന്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നും പറയാം. അപ്പൊ സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ നമുക്ക് വേണ്ട ഒരു ഒറ്റ കാര്യം മാത്രം, എന്താണ് സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ? സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ദി ആക്സിലറേഷൻ ആക്ടിംഗ് ഓൺ എ ബോഡി അണ്ടർഗോയിങ് യൂണിഫോം സർക്കുലർ മോഷൻ. ഇറ്റ് ഓൾവേസ് ആക്ട് ടുവേർഡ് ദി സെന്റർ. യൂണിഫോം സർക്കുലർ മോഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു വസ്തുവിൽ ഉണ്ടായിരിക്കുന്ന ആക്സിലറേഷൻ ആണ് സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ. അതെപ്പോഴും എങ്ങോട്ട് ആക്ട് ചെയ്യപ്പെടും, സെന്ററിലേക്ക് ആക്ട് ചെയ്യപ്പെടും. പഠിക്കേണ്ടത് എക്സ്പ്രഷൻ ഫോർ സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷൻ ആണ്. സെൻട്രിപ്പിറ്റൽ ആക്സിലറേഷന്റെ എക്സ്പ്രഷൻ പഠിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു കുഞ്ഞു കാര്യം പറയുകയാണ്. നമ്മൾ ഇതൊരു വെക്ടറാണ്, എ എന്ന് പറയുന്ന വെക്ടർ, ഇതൊരു വെക്ടറാണ്, ബി എന്ന് പറയുന്ന വെക്ടർ എന്നുണ്ടെങ്കിൽ പാരലലോഗ്രാം ലോ ഉപയോഗിച്ചുകൊണ്ട് ഡയഗണൽ പാസിംഗ് ത്രൂ ദി കോമൺ പോയിന്റ്, ഇത് നമ്മൾ എന്താണെന്ന് എടുത്തു, ആർ ഈസ് ഈക്വൽ ടു എ പ്ലസ് ബി എന്ന് എടുത്തു, പഠിച്ചതാണ്. ഇനി എ മൈനസ് ബി ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്തത്, എ മൈനസ് ബി ആണെന്നുണ്ടെങ്കിൽ എ എന്ന് പറയുന്ന വെക്ടർ ഇതാണെന്നുണ്ടെങ്കിൽ ബി എന്ന് പറയുന്ന വെക്ടർ ഇങ്ങനെ ഇരിക്കുന്ന വെക്ടർ ആണല്ലേ, അതിൽ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ഓപ്പോസിറ്റിനെ ഇങ്ങനെ എടുക്കും. ശരിയാണല്ലോ, ഇതിന് ഓപ്പോസിറ്റിനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് ബി എന്ന് പറയുന്ന വെക്ടർ, ഇതിന് നമ്മൾ എന്തെന്ന് പറഞ്ഞു, ഇതാണ് റിസൾട്ടൻ്റ് എ പ്ലസ് മൈനസ് ബി എന്ന് പഠിച്ചു. ശരിയല്ലേ, ഇതിന് നമ്മൾ എന്തൊക്കെ മെത്തേഡിൽ പഠിച്ചു, ഇത് റെക്റ്റാങ്കുലർ ലോയിലും പഠിച്ചു, പാരലലോഗ്രാം ലോയിലും പഠിച്ചു. പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് എഴുതേണ്ടത്. എങ്കിലും ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, പാരലലോഗ്രാം ലോ എടുക്കുന്നു, പാരലലോഗ്രാം ലോ എടുത്തതിന് ശേഷം ഇത് വെക്ടർ എയും ഇത് വെക്ടർ ബിയോ ആണെങ്കിൽ ഈ ഡയഗണൽ ഡയഗണൽ പാസിംഗ് ത്രൂ ദി കോമൺ പോയിന്റ് നമുക്ക് എന്തിനു തരും, സം ഓഫ് ദി വെക്ടേഴ്സ് തരും. ദി അതർ ഡയഗണൽ, ഇത് തരുന്നത് എ മൈനസ് ബി ആണ്. ഈ ഡയഗണൽ തരുന്ന എന്തിനായിരിക്കും, എ മൈനസ് ബി ആയിരിക്കും. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇതല്ല, സബ്സ്ട്രാക്ഷൻ ചോദിച്ചാൽ ഇതല്ല എഴുതേണ്ടത്, മറ്റേതാണ് എഴുതേണ്ടത്. പക്ഷെ നമ്മൾ എന്താണ്, നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് പഠിച്ചു വയ്ക്കുകയാണ്. കോമൺ ഡയഗണൽ ആണെങ്കിൽ സമം, അതർ ഡയഗണൽ ആണെങ്കിൽ ഡിഫറൻസിനെയാണ് തരുന്നത്. ഇനി വരുന്നത് സർക്കുലർ മോഷൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്താ സർക്കുലർ മോഷനിൽ മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിൻ്റെ പാത്ത് വരച്ചു. അറ്റ് ഫസ്റ്റ് മൊമെൻറ്റ്
ആദ്യത്തെ മൊമെന്റിൽ അവൻ എ എന്ന് പറയുന്ന പോയിന്റിൽ നിൽക്കുന്നു. എ എന്ന് പറയുന്ന പോയിന്റിൽ നിൽക്കുമ്പോൾ അവൻ സെന്ററിൽ നിന്നും ആർ വൺ എന്ന ഡിസ്റ്റൻസ് അകം നിൽക്കുകയാണ്. ആ പോയിന്റിൽ എന്തൊക്കെ നമുക്ക് അറിയാൻ പറ്റും? ഈ പോയിന്റിൽ അവൻ ആക്ട് ചെയ്യപ്പെടുന്ന വെലോസിറ്റി, ലീനിയർ വെലോസിറ്റി ഡയറക്ഷൻ വി വൺ ആയിരിക്കും. ഇതാ ഇങ്ങനെ വരയ്ക്കാം. അതിനുശേഷം ടി ടൈം കഴിയുമ്പോൾ ഇവൻ ദാ ഇവിടെ നിന്ന് ആൻറ്റി ക്ലോക്കസ് ഡയറക്ഷനിൽ മൂവ് ചെയ്ത് ഇവിടെ എത്തുന്നു, ഈ പോയിന്റിലെത്തുന്നു, ബി എന്ന് പറയുന്ന പോയിന്റിലെത്തുന്നു. ബി എന്ന് പറയുന്ന പോയിന്റിലെത്തുന്ന സമയത്ത് അവൻ തീറ്റ എന്ന ആംഗുലാർ ഡിസ്പ്ലേസ്മെൻ്റ് കവർ ചെയ്തു. ബി എന്ന് പറയുന്ന പോയിന്റിലേക്ക് എത്തുമ്പോൾ അവൻ ആക്ട് ചെയ്യപ്പെടുന്ന വെലോസിറ്റിയുടെ ഡയറക്ഷൻ, ലീനിയർ വെലോസിറ്റി ഡയറക്ഷൻ എങ്ങനെയായിരിക്കും? ടാൻജൻഷ്യലായിരിക്കും അല്ലേ. അപ്പോൾ അത് ഇങ്ങനെയായിരിക്കും ഇവിടെ അവൻ അനുഭവപ്പെടുന്ന ലീനിയർ വെലോസിറ്റി ഡയറക്ഷൻ. ബി ടു പോയിന്റ് ബി എന്ന് വെച്ചാൽ ആർ ടു ഡിസ്റ്റൻസ് അകലെയാണെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ ആർ വണ്ണും ആർ ടുവും സെയിം ആണ്, സർക്കുലർ പാത്ത്, റേഡിയസ് ആണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ആർ വണ്ണും ആർ ടുവും തന്നെ ഇവിടെ എഴുതി സൂചിപ്പിക്കുന്നു. എയിൽ നിന്നും ബിയിലേക്ക് എത്തിയപ്പോൾ അവൻ മൂവ് ചെയ്ത ആംഗുലാർ ഡിസ്പ്ലേസ്മെൻറ്റ് തീറ്റയാണെങ്കിൽ അവൻ്റെ ലീനിയർ ഡിസ്പ്ലേസ്മെൻ്റ് എന്താണ്? എ മുതൽ ബി വരെയുള്ള ഏറ്റവും ചെറിയ അകലം. ഇതിനെ ഡെൽറ്റ എസ് എന്ന് എഴുതി. ഇതാണ് നമ്മുടെ കണ്ടീഷൻസ്. ഒരു ഒബ്ജക്റ്റ് സർക്കുലർ പാത്തിൽ റിവോൾവ് ചെയ്യുന്നു. എ എന്ന് പറയുന്ന പോയിന്റിൽ അവൻ്റെ വെലോസിറ്റി, ലീനിയർ വെലോസിറ്റി ഡയറക്ഷൻ വരച്ചു. ആഫ്റ്റർ എ ടൈം ടി സെക്കൻഡ്സ് അവൻ എവിടെ എത്തി? ബി എന്ന് പറയുന്ന പോയിന്റിലെത്തി. ബി എന്ന് പറയുന്ന പോയിന്റ് എത്രയിലാണ്? ആർ ടു ഡിസ്റ്റൻസ് അകലെയാണ്. അവിടെ ഉണ്ടായിരുന്ന വെലോസിറ്റി ഡയറക്ഷൻ നമ്മൾ വരച്ച് കാണിച്ചു. ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് തീറ്റയും ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് ഡെൽറ്റ എസ് എന്നും വരച്ചു. ഇനി ഈ രണ്ട് വെക്റ്റേഴ്സിനെ ഇവിടെ നോക്കി, രണ്ട് വെക്റ്റേഴ്സിനെ കാണാം. വെലോസിറ്റി വെക്റ്റർ വി വണ്ണും വെലോസിറ്റി വെക്റ്റർ വി ടു, ഈ രണ്ട് വെക്റ്റേഴ്സിനെ ഞാൻ ഇങ്ങനെ ഒന്ന് മാറ്റി വരയ്ക്കുക. അവർ രണ്ടുപേരെ എടുത്ത് മാറ്റി വരയ്ക്കുക. അപ്പോൾ വി വൺ എന്ന വെക്റ്റർ ഇതാ, ഇത് വി വൺ എന്ന വെക്റ്റർ. ഇനി വി ടു എന്ന് പറയുന്ന വെക്ടറിനെ എടുത്ത് ഇവിടെ കൊണ്ടുപോയിക്കാമല്ലോ. ഇത് വി ടു എന്ന് പറയുന്ന വെക്റ്റർ. അപ്പൊ വി വൺ എന്ന് പറയുന്ന വെക്ടറും വി ടു എന്ന് പറയുന്ന വെക്ടറും നമുക്ക് അറിയാം. ഈ വി വൺ എന്ന് പറയുന്ന വെക്ടറും വി ടു എന്ന് പറയുന്ന വെക്ടറും മാഗ്നിറ്റ്യൂഡ് വൈസ് സെയിം ആണ്. എന്തുകൊണ്ട് മാഗ്നിറ്റ്യൂഡ് വൈസ് സെയിം ആണെന്ന് പറഞ്ഞു? പഠിക്കുന്നത് യൂണിഫോം സർക്കുലർ മോഷൻ ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും മാഗ്നിറ്റ്യൂഡ് എന്തായിരിക്കും? സെയിം ആയിരിക്കും, ബട്ട് ഡയറക്ഷൻ വ്യത്യാസമായിരിക്കും. അപ്പൊ ഇത് വി വണ്, ഇത് വി ടു. ഇതെന്തായിരിക്കും? പാരലലോഗ്രാം ലോ കംപ്ലീറ്റ് ചെയ്തിട്ട് കോമൺ ഡയഗണൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമ്മിനെ കിട്ടും. അപ്പൊ ഇതെന്തായിരിക്കും? വി ടു മൈനസ് വി വൺ, അല്ലെങ്കിൽ വി വൺ മൈനസ് വി ടു ആയിരിക്കും. മാഗ്നിറ്റ്യൂഡ് വൈസ് അവർ സെയിം ആണെങ്കിലും ഡയറക്ഷൻ വൈസ് വ്യത്യാസമായതുകൊണ്ട് ഇവരുടെ ചേഞ്ചിനെ ഡെൽറ്റ വി എന്ന അക്ഷരം കൊണ്ട് എഴുതുന്നു. ഡെൽറ്റ വി എന്ന അക്ഷരം കൊണ്ട് എഴുതുന്നു. മാഗ്നിറ്റ്യൂഡ് വൈസ് സെയിം ആയതുകൊണ്ട് രണ്ടും കൂടെ സീറോ ആയി പോകുന്നതെന്ന് വിചാരിച്ചു കളയരുത്. ഇത് നമ്പേഴ്സ് അല്ല, വെക്റ്റേഴ്സ് ആണ്. രണ്ട് വെക്റ്റേഴ്സിന് സീറോ ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു ഓപ്പോസിറ്റ് വെക്റ്ററൊക്കെ ആയിരിക്കണം, എങ്കിലേ രണ്ടും കൂടെ കൂട്ടുമ്പോൾ സീറോ കിട്ടും. അല്ലാതെ രണ്ട് വെക്റ്റേഴ്സിന് കുറയ്ക്കുമ്പോൾ സീറോ കിട്ടും. അല്ലാതെ രണ്ട് വെക്റ്റേഴ്സ് സെയിം മാഗ്നിറ്റ്യൂഡ് ആണെന്ന് കരുതി അവരുടെ ഡിഫറൻസ് എടുക്കുമ്പോൾ സീറോ ആകണമെന്നില്ല. ഡയറക്ഷനോട് നോക്കിയതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ വി വണ്ണും വി ടു എന്ന് പറയുന്ന വെക്റ്റർ ഉണ്ടെങ്കിൽ ആ വി വണ്ണും വി ടുവും തമ്മിലുണ്ടാക്കുന്ന ഇതാ ഈ ഒരു സാധനം ഞാൻ വരച്ചിരിക്കുന്ന ഇത്, അതിൻ്റെ എന്താണ്? ചേഞ്ച് ഇൻ വെലോസിറ്റി ആണ്, വെലോസിറ്റിയിലുള്ള ചേഞ്ച്. ഇനി വി വണ്ണും വി ടുവും തമ്മിലുണ്ടാക്കുന്ന ആംഗിള് തീറ്റ തന്നെയായിരിക്കും. ഇതിന് പ്രൂഫ് ഉണ്ട്, പക്ഷെ നമുക്ക് ആവശ്യമില്ല. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരുപാട് ലെങ്തി ആയിപ്പോൾ, അതുകൊണ്ട് പറയുന്നില്ല. വി വണ്ണും വി ടുവും തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്ര തന്നെയാണ്? തീറ്റ തന്നെയാണ്. ഇനി ഈ ഫിഗറിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം? ആർ വണ്ണും ആർ വണ്ണിൻ്റെ മാഗ്നിറ്റ്യൂഡും ആർ ടുവിൻ്റെ മാഗ്നിറ്റ്യൂഡും സെയിം ആണ്, ആറാണ്. ആർ വണ്ണിൻ്റെയും ആർ ടുവിൻ്റെയും മാഗ്നിറ്റ്യൂഡ് സെയിം ആണ്. കാര്യം എന്താണ്? സർക്കിളാണ്, റേഡിയസ് ആണ്. അപ്പോൾ എന്ത് കിട്ടി? ഈ സാധനം, ഈ ഒരു ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തടുത്തുള്ള രണ്ട് സൈഡുകൾ തുല്യമായിട്ടുള്ള ഐസോസെലസ് ട്രയാങ്കിൾ ആണെന്ന് കിട്ടി. ഏത് ട്രയാങ്കിൾ? ഓ എ ബി എന്ന ട്രയാങ്കിൾ. ഇനി ഇവിടെ നോക്കി, വി വണ്ണിൻ്റെ മാഗ്നിറ്റ്യൂഡും വി ടുവിൻ്റെ മാഗ്നിറ്റ്യൂഡും സെയിം ആണല്ലോ, വി എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ വി വണ്ണും വി ടുവും തുല്യമാണ്. അപ്പോൾ എവനും എന്ത് ട്രയാങ്കിൾ തന്നെയാണ്? ഒരു ഐസോസെലസ് ട്രയാങ്കിൾ തന്നെയാണ്. ഇനി എന്തറിയാം നമുക്ക്? ട്രയാങ്കിൾ എ ഓ സോറി ആംഗിൾ എ ഒ ബി ഇസ് ഈക്വൽ ടു എത്രയാണ്? തീറ്റയാണ്. അത് തന്നെ അല്ലേ ഇതിന് പേര് കൊടുക്കാം, എം എൻ ഒ. ഓ വേണ്ട, എം എൻ ക്യു കൊടുക്കാം, എം എൻ ക്യു. അപ്പോൾ ആംഗിൾ എന്താണ്? എം ക്യു എൻ. ആംഗിൾ എം ക്യു എൻ ഇസ് ഈക്വൽ ടു എന്ത് കിട്ടും? തീറ്റ എന്ന് കിട്ടും. അപ്പോൾ എന്ത് മനസ്സിലാക്കും? ഈ ട്രയാങ്കിൾ എ ഒ ബി എന്ന ട്രയാങ്കിളും എം ക്യു എൻ എന്ന ട്രയാങ്കിളും സിമിലർ ട്രയാങ്കിളാണ്. ഇവരെന്ത് ട്രയാങ്കിളാണ്?
സിമിലർ ട്രയാംഗിൾസ് ആണ്. അപ്പൊ മാത്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, സിമിലർ ട്രയാംഗിൾ ആണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അവരുടെ സൈഡുകളുടെ റേഷ്യോ എടുക്കാൻ പറ്റും. അങ്ങനെ സൈഡുകളുടെ റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ എടുക്കുന്നു എം എൻ ഡിവൈഡഡ് ബൈ എ ബി, സൈഡ്സിന്റെ റേഷ്യോ എടുത്താൽ എം എൻ ഡിവൈഡഡ് ബൈ എ ബി ഈസ് ഈക്വൽ ടു എം ക്യു ഡിവൈഡഡ് ബൈ എ ഒ. ഈ സൈഡ് തീറ്റയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡ് ബൈ ഇതിന്റെ തീറ്റയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡ് ഈസ് ഈക്വൽ ടു ഒരു സൈഡ് ബൈ ഒരു സൈഡ് എടുത്തു. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, എം എൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ഡെൽറ്റ വി ഡിവൈഡർ ബൈ എ ബി എന്ന് പറഞ്ഞാൽ ആരാണ്, എ ബി ഡെൽറ്റ എസ്, ലീനിയർ ഡിസ്പ്ലേസ്മെന്റ് ഈസ് ഈക്വൽ ടു എം ക്യൂ എന്ന് പറഞ്ഞാൽ ആരാണ്, എം ക്യൂ വി ടു ആണ് അല്ലേ, വി ടുവിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം, വി എന്ന് തന്നെ കൊടുക്കാം, വി ഡിവൈഡർ ബൈ എ ഒ. എ ഒ എവിടെ, എ ഒ എന്ന് വെച്ചാൽ ആരുടെ ആർ വൺ, ആർ വൺ പകരം എന്ത് കൊടുക്കാം, ആർ എന്ന് കൊടുക്കാം. ഇപ്പോ ഒരു ഇക്വേഷൻ കിട്ടി, ഡെൽറ്റ വി ബൈ ഡെൽറ്റ എസ് ഇസ് ഈക്വൽ ടു വി ബൈ ആർ എന്ന് കിട്ടി. ഈ ഇക്വേഷനിൽ ഇനി ചെയ്യാൻ പോകുന്ന ഡെൽറ്റ വിക്ക് ഒരു ഇക്വേഷൻ ഉണ്ടാക്കി എടുക്കുന്നു, ഡെൽറ്റ വിക്ക് ഒരു ഇക്വേഷൻ ഉണ്ടാക്കി എന്ത് കിട്ടും, ഡെൽറ്റ വി ഇസ് ഈക്വൽ ടു വി ബൈ ആർ ഇൻറ്റു ഡെൽറ്റ എസ്, വി ബൈ ആർ ഇൻറ്റു ഡെൽറ്റ എസ്. ഇനി ചെയ്യുന്നത് രണ്ട് സൈഡിലും ഡെൽറ്റ ടി കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, എൽ എച്ച് എസിലും ആർ എച്ച് എസിലും ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ഡെൽറ്റ ടി കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും എന്ന് നോക്കി, ഡെൽറ്റ വി ബൈ ഡെൽറ്റ ടി, എന്താടെ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം. ഡെൽറ്റ സൂചിപ്പിക്കുന്ന എന്തിനാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചേഞ്ചിനാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം എന്ന് പറഞ്ഞാൽ ആരാണ്, ആക്സിലറേഷൻ. അപ്പോൾ ആക്സിലറേഷൻ ഇസ് ഈക്വൽ ടു ഇവിടെ എന്താണ്, വി ബൈ ആർ ഇൻറ്റു ഡെൽറ്റ എസ് ബൈ ഡെൽറ്റ ടി. ആ വി ബൈ ആറിന് നമുക്ക് അവിടെ തന്നെ കിട്ടേക്കും, വി ബൈ ആർ ഇൻറ്റു ഡെൽറ്റ എസ് ബൈ ഡെൽറ്റ ടി. ഡെൽറ്റ എസ് എന്ന് വെച്ചാൽ എന്താണ്, ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡ് ബൈ ടൈം. ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്ന് പറഞ്ഞാൽ ആരാണ്, വെലോസിറ്റി. ഇപ്പം എന്ത് കിട്ടും, എ ഈസ് ഈക്വൽ ടു വി ഇൻറ്റു വി, വി സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ. ആരുടെ ഇക്വേഷൻ കണ്ടുപിടിച്ചു, നമ്മൾ സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ ഇക്വേഷൻ കണ്ടുപിടിച്ചു. ഇതിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിച്ചു, സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ ഇക്വേഷൻ ഇപ്പോൾ നമുക്ക് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് ആറിന് ഒരു ഇക്വേഷൻ നമ്മൾ കുറച്ച് മുന്നേ പഠിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ വിക്ക് ഒരു ഇക്വേഷൻ പഠിച്ചിട്ടില്ലേ, വി ഈസ് ഈക്വൽ ടു എന്ത് പഠിച്ചു, ആർ ഒമേഗ എന്ന് പഠിച്ചു. ആ ഇക്വേഷൻ അങ്ങ് മുകളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ, വാല്യൂ അങ്ങ് മുകളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ എന്ത് കിട്ടും, എ ഈസ് ഈക്വൽ ടു വിക്ക് പകരം ആർ ഒമേഗ ദി ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ. അപ്പം എന്ത് കിട്ടും, ആർ സ്ക്വയർ ഒമേഗ സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ. ദെൻ എ ഈസ് ഈക്വൽ ടു എന്ത് കിട്ടും, ആറിൻ്റെ സ്ക്വയറും ആറും പോയി കഴിഞ്ഞാൽ ആർ ഒമേഗ സ്ക്വയർ എന്ന അടുത്ത ഇക്വേഷൻ നമുക്ക് കിട്ടും. എ ഈസ് ഈക്വൽ ടു വി സ്ക്വയർ ബൈ ആർ എന്നൊരു ഇക്വേഷൻ കിട്ടി, എ ഈസ് ഈക്വൽ ടു ആർ ഒമേഗ സ്ക്വയർ എന്നൊരു ഇക്വേഷൻ കിട്ടി. ഇതാണ് എന്തിൻ്റെ ഇക്വേഷൻ, സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ ഇക്വേഷൻ. അതിൻ്റെ ഡയറക്ഷൻ എപ്പോഴും എങ്ങോട്ടായിരിക്കും, സെന്ററിലേക്ക് മാത്രമായിരിക്കും ആ സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ്റെ ഡയറക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ കണ്ടു ഈ ഒരു ഓബ്ജക്റ്റ് സർക്കുലാർ മോഷനിൽ റിവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, യൂണിഫോം സർക്കുലർ മോഷനിൽ പോയി കഴിഞ്ഞാൽ അവന് ഒരു സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ ഉണ്ടാവും എന്ന് നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ ഈ കറങ്ങുന്ന ആളിന് കൃത്യമായിട്ടൊരു മാസ് ഉണ്ടായിരിക്കും, മാസ്സില്ല അതൊരു വസ്തുവില്ല. അപ്പോൾ ഇത് കറങ്ങുന്ന ആളിനൊരു മാസം ഉണ്ടായിരിക്കും. എവിടെയെങ്കിലും മാസിന് ആക്സിലറേഷൻ ഉണ്ടായാൽ അവനൊരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും, ശരിയല്ലേ. അപ്പോൾ എന്താണ്, ഈ റൊട്ടേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ റിവോൾവ് ചെയ്യുന്ന ഒബ്ജക്റ്റിന് സെന്ററിലേക്ക് ഒരു ആക്സിലറേഷൻ ഉണ്ടാവുന്നത് കാരണം അവന് സെന്ററിലേക്ക് ഒരു ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യും. ദാറ്റ് ഫോഴ്സ് ഈസ് കോൾഡ് സെൻട്രിപെറ്റൽ ഫോഴ്സ്. ആ ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് സെൻട്രിപെറ്റൽ ഫോഴ്സ്. സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ കാരണം ഒരു ഒബ്ജക്റ്റിന് സെന്ററിലേക്ക് ആക്കിയപ്പെടുന്ന ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് സെൻട്രിപെറ്റൽ ഫോഴ്സ്. എന്തെന്ന് പറയാം, ഇറ്റ് ഈസ് എ ഫോഴ്സ് ആക്ടിങ് ടുവേർഡ്സ് ദ സെന്റർ ഓഫ് ദി സർക്കുലർ പാത്ത്. സെന്റർ ഓഫ് ദി സർക്കുലർ പാത്തിലേക്ക് ആക്കിയപ്പെടുന്ന ഫോഴ്സിനെ വിളിക്കുന്ന പേരാണ് സെൻട്രിപെറ്റൽ ഫോഴ്സ് എന്ന് വിളിക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കാം സെൻട്രിപെറ്റൽ ഫോഴ്സിന്റെ ഇക്വേഷൻ, എഫ് ഇസ് ഈക്വൽ ടു എം എ ആണെന്ന് അറിയാം അല്ലേ. എഫ് ഇസ് ഈക്വൽ ടു എം ഇൻ ടു ആക്സിലറേഷന് പകരം നമ്മൾ ഇപ്പൊ എന്ത് പഠിച്ചു, രണ്ട് ഇക്വേഷൻ പഠിച്ചു. അതിൽ നിന്ന് ഒരു ഇക്വേഷൻ ഇങ്ങനെ എടുക്കുന്നു, വി സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ. ദെൻ ദ ഇക്വേഷൻ ഓഫ് സെൻട്രിപെറ്റൽ ഫോഴ്സ് ഈസ് എം വി സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ. പഠിച്ചു സെൻട്രിപെറ്റൽ ഫോഴ്സിനുള്ള ഇക്വേഷൻ എന്താണ്, എം വി സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ എന്ന് പഠിച്ചു. ഇനി നമ്മൾ വേറൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടല്ലോ, ആക്സിലറേഷന് പകരം എഫ് ഇസ് ഈക്വൽ ടു എം ഇൻ ടു ആക്സിലറേഷന് വി സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ എന്നല്ലാതെ ഒരു ഇക്വേഷൻ കൂടെ നമ്മൾ പഠിച്ചല്ലോ, ഏതാണ്, ആർ ഒമേഗ സ്ക്വയർ എന്ന് പഠിച്ചു. ആർ ഒമേഗ സ്ക്വയർ, ആർ ഒമേഗ സ്ക്വയർ. അപ്പൊ ഇക്വേഷൻ എന്തുകൂടെ കിട്ടും, എഫ് ഇസ് ഈക്വൽ ടു
എം ആർ ഒമേഗ സ്ക്വയർ ഇതെല്ലാം ഇതിൻ്റെ ഇക്വേഷൻ തന്നെയാണ്, സെൻട്രിപിറ്റൽ ഫോഴ്സിൻ്റെ ഇക്വേഷൻ തന്നെയാണ്. ആ ഒരു സെക്ഷനോട് കൂടി, ആ ഒരു കാര്യം കൂടി കൂടി നമ്മുടെ ചാപ്റ്ററിൻ്റെ തിയറി സെക്ഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപൂർണമായി നോക്കുക, ആദ്യം മുതലുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. നമ്മൾ കുറച്ചധികം കാര്യങ്ങളെല്ലാം ഈ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ചാപ്റ്ററിൽ ആദ്യം നമ്മൾ തുടങ്ങിയപ്പോൾ പഠിച്ചിരുന്ന കാര്യങ്ങൾ മുതൽ അവസാനം നമ്മൾ പഠിച്ച കാര്യം വരെ കൃത്യമായിട്ട് നോക്കിയിരിക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളത് തന്നെയാണ്. സാധാരണ ഫിസിക്സിൻ്റേതായ രീതിയിൽ ഓടുന്ന ഒരു ചാപ്റ്റർ അല്ല ഇത്. കുറച്ച് മാത്സും കുറച്ച് വെക്ടറിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം പഠിച്ച് കൊണ്ടുണ്ടാകുന്ന ഒരു ചാപ്റ്ററാണ്. പക്ഷേ പരീക്ഷയ്ക്ക് എല്ലാ ചാപ്റ്റർ പോലെ തന്നെ പ്രാധാന്യമുള്ള ചാപ്റ്ററാണ്. പഠിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന് കരുതി പഠിക്കാതിരിക്കരുത്. നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ചോദിക്കുക. ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് കൂടെ ചെയ്യുമ്പോൾ ചാപ്റ്റർ അവസാനിക്കും.